Rama Hare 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 Krishna Krishna Hare Krishna Hare Mataji. Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare Krishna Krishna Hare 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 Rama Hare Rama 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 Hare Rama Hare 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 Krishna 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 Hare Krishna Krishna Hare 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 Rama Hare Rama Rama Hare Rama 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 Hare Rama Hare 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 Krishna Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Krishna. Hare Krishna Prabhuji, Pranam. Hare Krishna, thank you Prabhu. Hare Krishna. Om Namo Hare Bhagavate Krishna Vasudevaya. Om Namo Vasudevaya. Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnana Timirandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Preshtaya Bhutale Srimade Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadara Sri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Sri Sri Radha Govinda Temple ISKCON Mangalore 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് അധ്യായം 16 അധ്യായത്തിൽ വന്ന് നിൽക്കാണ്. 2 ദിവസം കൂടി കഴിഞ്ഞാൽ 18 ദിവസത്തെ ക്ലാസ് നമ്മുടെ തീരും അല്ലേ? 16 അധ്യായല്ലേ നമ്മുടെ? 18 ദിവസം എങ്ങനെയെങ്കിലും തീർന്നാ മതി എന്ന് വിചാരിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? അങ്ങനെ വിചാരിച്ചിട്ട് വന്നവരായിരുന്നോ നമ്മള്? അല്ല, ഇതിനെ കുറിച്ച് അറിയാൻ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അറിയാൻ ആഗ്രഹം ഉണ്ടായിരുന്നു നമുക്ക് അല്ലെ? അപ്പൊ നമുക്ക് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് 18 ദിവസം ഇപ്പൊ ഇത്രയും ദിവസം മുടങ്ങാതെ ക്ലാസ് കേൾക്കാൻ എല്ലാവർക്കും സാധിച്ചിരുന്നോ? തീർച്ചയായും പറ്റിയിട്ടുണ്ട് മാതാജി. വലിയൊരു ഭാഗ്യമാണ്. നമ്മള് വിചാരിക്കുന്ന പോലെ നിസ്സാര കാര്യമല്ല അത്. ഭഗവാനെ കുറിച്ച് ഈ ഒരു മണിക്കൂർ നമുക്ക് അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മളുണ്ട്, നമ്മുടെ ലൈഫിൽ വരുന്നുണ്ട് അല്ലെ? അപ്പൊ അതില് നമുക്ക് ഈ ഒരു സമയം കറക്റ്റ് ആയിട്ട് കിട്ടാന്ന് പറഞ്ഞാല് ഭഗവാന്റെ കാരുണ്യാണ്. അത് എപ്പോഴും നമ്മൾ വിചാരിക്കും. ഹരേ കൃഷ്ണ മാതാജി. ഭഗവാന്റെ കാരുണ്യം അതാണ് എല്ലാതും നമ്മൾ നോക്കാൻ. നമുക്കതിൽ പങ്കില്ല മാതാജി ആർക്കും. അതെ മാതാജി, സത്യം പറഞ്ഞാൽ ഇതിപ്പോ 2 ദിവസം കഴിയുമ്പോ തീരുവല്ലോ എന്ന വിഷയം ഓർക്കുമ്പോ ഒരു വിഷമം. തീർന്നില്ല, നമ്മൾ തീർക്കണില്ല. അടുത്ത ലെവലിലോട്ട് പോകാം അല്ലേ? അടുത്ത ലെവലിലേക്ക് പോകും നമ്മള്. നമ്മുടെ വെക്കേഷൻ പോലും ഇല്ല നമുക്ക്. ഒരു സാധാരണ സ്കൂളിലൊക്കെ ആണെങ്കിൽ വെക്കേഷൻ ഉണ്ടാവില്ല, നമുക്ക് അതുപോലും ഇല്ല. നമ്മൾ എന്താ ചെയ്യാ? നമ്മളിപ്പോ 18 ദിവസം കഴിഞ്ഞാൽ പിറ്റേന്നാൾ വീണ്ടും തുടങ്ങും. 1-ാമത്തെ അധ്യായം തൊട്ട് വീണ്ടും തുടങ്ങും. എന്നത്തേക്ക് ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ടേ ഉള്ളൂ മാതാജി? അതോ ഗ്യാപ്പ് ഒന്നും ഇല്ല മാതാജി. ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ പോയി, പിന്നെ നമ്മളൊന്നും ഇല്ല, കഴിഞ്ഞു. ഇതിപ്പോ നമ്മള് കഷ്ടപ്പെട്ട് നമ്മളൊരു ടൈം ടേബിൾ ഉണ്ടാക്കി കൊണ്ടുവന്നതാ 18 ദിവസം. ഓണം കഴിഞ്ഞോളോ, അല്ലെങ്കിൽ ഞങ്ങൾക്കൊക്കെ ഓരോ ഗ്യാപ്പ് വരുമല്ലേ? ഓണൊന്നും നമ്മള് നോക്കില്ല. ഓണത്തിനും നമുക്ക് ക്ലാസ് ഉണ്ടാവും. വൈകുന്നേരം ഈ സമയത്ത് എന്തായാലും നിങ്ങൾ ഓണസദ്യൊന്നും കഴിക്കില്ലല്ലോ, 8-9 മണി നേരത്തൊന്നും. അത് ഉച്ചക്കത്തെ ക്ലാസ്സിലുള്ളവരടക്കം പറയും ക്ലാസ് കളയരുതെന്ന്. എന്നിട്ടാണ് ഓണത്തിന്റെ അന്നാണ് ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത് അല്ലേ? നമുക്ക് നോക്കാം, നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. മക്കളൊക്കെ വരാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ദിവസമൊക്കെ എടുക്കാം നോക്കിയിട്ട്. നോക്കിയിട്ട് ചെയ്യാം. അതിപ്പോ ഓൾറെഡി പഠിക്കണ്ടല്ലോ നമ്മള് ഗ്രൂപ്പില്. പഠിക്കുന്നുണ്ട്.
പഠിക്കില്ലേ? നമ്മൾ ഗ്രൂപ്പിൽ പഠിപ്പിക്കണ്ടല്ലോ നമ്മള്. ഉണ്ട് ഇല്ല, ഉണ്ട് ഓരോ അങ്ങനെ ചൊല്ലാനായിട്ട് ഇതായിട്ട് പഠിപ്പിക്കുമെന്ന് ചോദിച്ചത്. ആ ചൊല്ലാൻ അത് ചൊല്ലി നടക്കുന്നുണ്ടല്ലോ തരുമോ? മാതാജി. ചൊല്ലി തന്നിട്ട് നമ്മൾ ലൈവായിട്ട് ചൊല്ലുവോ? ചൊല്ലി അത് നിങ്ങൾ തന്നിട്ട് നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ, ലൈവായിട്ട് ചൊല്ലുവോ? നിങ്ങള് ഒരു ഗ്രൂപ്പ് ഉണ്ട്, അതിൽ പഠിപ്പിക്കുന്നുണ്ട് നിങ്ങൾക്ക്. അതിന് മാതാജി ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തില്ല? ശ്ലോകം പഠിപ്പിക്കുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട്, ചൊല്ലി പഠിപ്പിക്കുന്ന. അതില് ചേർന്നിട്ടില്ല. അതില് അവിടെയാണ് ശ്ലോകം പഠിപ്പിക്കുക കേട്ടോ. ഇവിടെ ശ്ലോകം പഠിപ്പിക്കാൻ നിന്നാൽ നമ്മളെ ക്ലാസ് പോവില്ല. കാരണം ഇപ്പൊ നമ്മള് 18 ദിവസം ഇപ്പൊ നമുക്ക് ക്ലാസ് വീണ്ടും ഒന്ന് തൊട്ടാണോ പഠിപ്പിക്കുക? അതെ, അവിടെ ലെവൽ അങ്ങനെയാ 2 വരുമ്പോ മാതാജി. വീണ്ടും മാതാജി ആ ഗ്രൂപ്പിൽ അങ്ങനെയാ പഠിപ്പിക്കുന്നത്, അതിൽ ജോയിൻ ചെയ്യണം കേട്ടോ. ഇവിടെ നമ്മള് ശ്ലോകം പഠിപ്പിക്കാൻ വന്നാൽ നമ്മുടെ ക്ലാസ് പോവില്ല. നമുക്ക് ഇപ്പൊ ഒരു 18 ദിവസം നമ്മളെ മനസ്സിലുണ്ടായിരുന്നു, ആ 18 ദിവസമല്ല നോക്കാന്ന്. ഇനി അതേപോലെ തന്നെ അടുത്ത ലെവല് എത്ര ദിവസമാണെന്നാണ് നമ്മൾ ആദ്യം ചിന്തിക്കുക, എത്ര ദിവസമായിരിക്കും ക്ലാസ് എന്നുള്ളത്. ഇപ്പൊ ഞാൻ പറയാണ് 30 ദിവസമാന്ന് പറഞ്ഞാൽ നമ്മൾ ആ 30 ദിവസമല്ലേ, കുഴപ്പമില്ല, ഇത്ര ഇരുന്ന പോലെ തന്നെ കുറച്ചും കൂടി ദിവസം ഇരുന്നാൽ പോരെ എന്ന് വിചാരിക്കും. അല്ല, നമ്മൾ അതിൽ കൂടെ കുറച്ചധികം പോയി കഴിഞ്ഞാൽ ഒരു 40 ദിവസമൊക്കെ ആയി എന്ന് വിചാരിക്കും, നമുക്ക് കുറച്ചൊരു മടി വന്നു തുടങ്ങും. കാരണം ഇത് തീരണില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ വരും. അതുകൊണ്ട് നമ്മൾ ക്ലാസ്സിന് മാത്രം നമ്മൾ കൊടുത്തു പോവാം. അപ്പൊ നമ്മളിവിടെ ക്ലാസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കി വേറെ ഗ്രൂപ്പിൽ നമ്മൾ ശ്ലോകം പഠിപ്പിക്കുന്നുണ്ട്, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും ചൊല്ലിയിടാൻ പറ്റും. രാവിലെ അവർ ചൊല്ലിയിട്ടുന്ന ഫുൾ ഡേ നമുക്കുണ്ട് പഠിച്ചിട്ട് ചൊല്ലാനായിട്ട്. കുറെ പേര് ജോയിൻ ചെയ്തിട്ടുണ്ടല്ലോ, ചൊല്ലിയിടുന്നൊക്കെ കാണുന്നുണ്ടല്ലോ, അതില് നോക്കി ചെയ്യാം കേട്ടോ. 40 ദിവസം നമുക്ക് ശല്യാവില്ല. 40 ദിവസം ആകുമ്പോ കുറച്ചും കൂടി കൂടുതൽ പഠിക്കുകയല്ലേ. അപ്പം മാതാജി പിന്നെയും പറയട്ടെ അതിന്റെ അർത്ഥം വിചാരിച്ചിരിക്കും. അല്ല, 2 തരത്തിലുള്ളവരുണ്ട് മാതാജി, എല്ലാവരും ഒരേ തരത്തിലല്ലല്ലോ. ചിലവർ വിചാരിക്കുന്നത് വേഗം തീർന്ന അടുത്തത്, അങ്ങനെ നമ്മൾ കുറെ ആവുമ്പോൾ നമുക്കൊരു ബോറടി വരും, കുറച്ചൊരു ബുദ്ധിമുട്ട് വരും. കാരണം ലെവൽ 1 പോലെയല്ല ലെവൽ 2. അവിടേക്കെന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് കഥകൾ വരുന്നുണ്ട്, കുറച്ച് പിക്ചറൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. അവിടെ അതൊന്നും വരില്ലേ. 2ാമത്തെ ലെവലിലെത്തുമ്പോ ഫുള്ള് ശ്ലോകവും അതിന്റെ മീനിങ്ങും മാത്രം പറഞ്ഞു പോണ ഒരു സ്ലൈഡാ കാണുന്നത്. അപ്പൊ നമുക്ക് ഫുള്ള് ഡ്രൈ ആയിട്ടുള്ള പോലെ തോന്നും. മീൻസ് അവിടെ ഇത്തിരി ഇടയ്ക്ക് കഥകൾ അല്ലെങ്കിൽ പിക്ചറുകളൊക്കെ കാണുമ്പോൾ നമ്മൾ അതൊക്കെ നോക്കിയിരിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ലെവൽ 2 അങ്ങനെയൊന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് കുറച്ചേശ്ശെ നമുക്ക് തോന്നും. അപ്പൊ ലെവൽ 2 ക്ലാസ് അടക്കം എങ്ങനെയാന്ന് വെച്ചാല്, ഒരു അധ്യായം എന്ന് പറഞ്ഞാല് വേറെ കയറ്റണമെങ്കിൽ കയറ്റാം. പക്ഷെ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. 1ാമത്തെ ലെവൽ പഠിച്ചവർക്ക് 2ാമത്തെ ലെവലിൽ പോകുമ്പോൾ കുറച്ച് പരിചയമായിട്ടുണ്ടല്ലോ, മറ്റവരെ സംബന്ധിച്ച് പുതിയതായിരിക്കും. അപ്പൊ അവർക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. ആരെങ്കിലും കയറി കഴിഞ്ഞാൽ അവർക്ക് അത്രയും ഉണ്ടാവുക. 2ാമത്തെ ലെവലിന്റെ ക്ലാസ് എങ്ങനെയാന്ന് വെച്ചാൽ, നമ്മുടെ ഇപ്പൊ ഒരു അധ്യായം 46 ശ്ലോകം, ഇപ്പൊ 1ാമത്തെ അധ്യായം ഇപ്പൊ 47 ശ്ലോകം ആണെങ്കിൽ 2 ദിവസം കൊണ്ടായിരിക്കും ആ അധ്യായം എടുക്കുന്നുണ്ടാവുക. 1ാമത്തെ ഇതേപോലെ തന്നെ ശ്ലോകം പറയും, അതിന്റെ അർത്ഥം പറഞ്ഞ് നമ്മളിപ്പോ ഇപ്പൊ എടുക്കുന്ന പോലെ തന്നെ പോകും. പക്ഷെ ഫുള്ള് ശ്ലോകങ്ങൾ കവർ ചെയ്തിട്ട് ഇപ്പൊ എടുത്തത് എടുക്കും, ഇനി എടുക്കാത്തത് ഉണ്ടല്ലോ ഇതിൽ കുറെ ശ്ലോകങ്ങൾ, അതും എടുത്തിട്ട് ആ 700 ശ്ലോകങ്ങൾ കവർ ചെയ്തിട്ട്. ഇപ്പൊ 2ാമത്തെ അധ്യായം വലുതാണ്, അപ്പൊ അത് 3 ദിവസം കൊണ്ട് എടുക്കും. അങ്ങനെ 3 ദിവസം ഏകദേശം ആ രീതിയിലായിരിക്കും നമ്മുടെ ക്ലാസ് പോകും. അപ്പൊ 1 മണിക്കൂർ, ഒരു 50 മിനിറ്റ്, ഒരു 55, 1 മണിക്കൂർ ആകുമ്പോഴേക്കും നമുക്ക് മതിയാവും. അങ്ങനെയാണല്ലോ, നമുക്കൊരു കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മളെ കുട്ടികളെ പോലെ തന്നെയല്ലേ ഇങ്ങനെ ഇരിക്കാനൊക്കെ കഷ്ടപ്പെട്ടൊന്നും തിരിഞ്ഞും മറിഞ്ഞൊക്കെ പോകും നമ്മൾ. അപ്പൊ അതിനനുസരിച്ച് നോക്കിയിട്ട് നമ്മൾ ക്ലാസ് എടുക്കും. ഇതുപോലെ തന്നെ അന്നന്ന് എക്സാമും പരീക്ഷ ഇങ്ങനെ എക്സാം ഉണ്ടാവും. എക്സാം ഇതേപോലെ തന്നെ ക്വസ്റ്റ്യൻസ് അയച്ചു തരും, നമ്മൾ ആൻസർ ചെയ്യും. അതാണ് ലെവൽ 2. ലെവൽ 3 വരുമ്പോഴാണ് ക്വസ്റ്റ്യന്റെ രീതി കുറച്ചൊന്നും മാറ്റുന്നത്, എക്സാമിന്റെ രീതി മാറ്റുന്നത്. ലെവൽ 2 ഇങ്ങനെ തന്നെ കേട്ടോ. അപ്പൊ നമുക്ക് ലെവൽ 2 മുഴുവനും 700 ശ്ലോകം നമ്മൾ പഠിച്ചിട്ടില്ലല്ലോ. ഞാൻ തന്നെ ആയിരിക്കും മിക്കവാറും, ഞാൻ തന്നെ ആയിരിക്കും നിങ്ങളെ പിടിച്ചു ഇരുത്താന്ന് വിചാരിക്കല്ലോ ഇങ്ങനെ. പറഞ്ഞു മാതാജി. മാതാജി അപ്പോ നമ്മള് പറഞ്ഞേ മാതാജി, അന്നേരം അതെല്ലാം കഴിഞ്ഞിട്ടേ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടത്തുള്ളോ? 1ാമത്തെ ലെവൽ കഴിഞ്ഞ 1ാമത്തെ ലെവലിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടും, 2ാമത്തെ കഴിയുമ്പോൾ 2ാമത്തെ കിട്ടും, 3ാമത്തെ കഴിയുമ്പോൾ ഓരോ ലെവൽ കഴിയുമ്പോഴും സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പൊ ക്വസ്റ്റ്യൻസ് കൂട്ടി വെച്ചവരൊക്കെ ഉണ്ടെങ്കിൽ വേഗം ചെയ്ത് തീർക്കാം. ചൊല്ലിയിടുന്നതിന്റെയും കൂടെ ബേസ് ചെയ്താണോ? ഇല്ല, അതില്ല. ഇവിടെ നമ്മുടെ ക്ലാസ്സിന്റെ മാത്രം ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാത്തവർ കൂട്ടി വെച്ചവരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വേഗം ചെയ്ത് അവസാനിപ്പിക്കുക. 18 ദിവസം കഴിഞ്ഞാല് അന്ന് നമ്മളിപ്പോ രാത്രിയല്ല, പിറ്റേന്നാ ദിവസം തന്നെ നമ്മുടെ പേര് മേടിക്കും. നിങ്ങളെ സർട്ടിഫിക്കറ്റിൽ വേണ്ട പേര് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പൊ കറക്റ്റ് ആയിട്ട് പേരും മൊബൈൽ നമ്പറും തരണം എല്ലാവരും. ആ പേരിലായിരിക്കും സർട്ടിഫിക്കറ്റ് തരുന്നുണ്ടാവുക. ഇനി നമുക്ക് ലാസ്റ്റ് നോക്കാം, അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ് കൂടി ഇരിക്കും. അതാണ് നമുക്ക് ലാസ്റ്റ് നോക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്ന് 16ാമത്തെ അധ്യായം ദേവാസുര ഭാവങ്ങള്. ഇനി സംശയമുള്ളവർ ഓർത്ത് വെച്ചോ, ക്ലാസ് കഴിയുമ്പോൾ നമുക്ക് സംസാരിക്കാം.
അപ്പൊ നമ്മള് 16-ാമത്തെ അധ്യായം ദേവാസുര ഭാവങ്ങൾ, ഇന്നലെ 15-ാമത്തെ അധ്യായം നമ്മൾ കണ്ടു പുരുഷോത്തമ യോഗം അല്ലെ. പുരുഷോത്തമ യോഗം എന്താ അതിൽ മെയിൻ ആയിട്ട് നമ്മൾ കണ്ടത്? പുരുഷോത്തമനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് പറഞ്ഞു തന്നു. പിന്നെ ഒരു വൃക്ഷത്തെ കുറിച്ച് പറഞ്ഞു. അവിടെ ഏത് വൃക്ഷത്തെ കുറിച്ച് പറഞ്ഞേ? അറിയാൻ വൃക്ഷത്തെ കുറിച്ച് പറഞ്ഞു അല്ലെ. ഭൗതിക ബന്ധങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതിനെ എങ്ങനെ മാറ്റാൻ സാധിക്കാന്ന് പറഞ്ഞു തന്നു. ആ ഭൗതിക ബന്ധങ്ങളെ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് അല്ലെ, വിരക്തിയാകുന്ന ആയുധം കൊണ്ട് മുറിച്ചു കളയാന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കുക? നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ബന്ധനത്തില് ചുറ്റിപ്പെട്ടി കിടക്കുക ബന്ധത്തില്, അതെല്ലാം നമുക്ക് വേണ്ടത് ഭഗവാനിലേക്ക് അടുക്കണേ. നമ്മൾ ഇന്ന് രാവിലെ ഭാഗവതം ക്ലാസ്സിൽ കയറിയൊരു കേട്ടുണ്ടാവും അല്ലെ. ഇതിനൊക്കെ ഇന്ന് 2-ാമത്തെ അധ്യായം കയറിണ്ടായിരുന്നോ? ഓ സന്തോഷം, കുറെ പേര് തലാട്ടുണ്ട്. അപ്പൊ ഹരേ കൃഷ്ണ. അപ്പൊ ഇത് നിങ്ങൾക്ക് 2-ാമത്തെ അധ്യായം മനസ്സിലായോ? അതില് 4 തൊട്ടേ കേറുന്നുണ്ട് ഇപ്പൊ 2 ദിവസം കൊണ്ട്. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ 2-ാമത്തെ അധ്യായം ഫുള്ള് കിട്ടി, മനസ്സിലായി? ഹരേ കൃഷ്ണ. അപ്പൊ നാളെ കയറിക്കോളൂ കേട്ടോ. 3-ാമത്തെ അധ്യായം നമുക്ക് നാളെ തുടങ്ങാം. ഹരേ കൃഷ്ണ. അപ്പോ നമ്മളത് മനസ്സിലാവണം എന്താണ്? ഈ ഭൗതികമായ ബന്ധങ്ങള് നമുക്ക് ആത്മീയ പുരോഗതിക്ക് തടസ്സാണെന്നാ പറയുന്നത്. അപ്പൊ പക്ഷെ എന്ത് വേണം? നമുക്ക് ആ ബന്ധങ്ങൾ നമുക്ക് വേണം. പക്ഷെ അതിനോട് നമുക്ക് എന്ത് പാടില്ല? അറ്റാച്ച്മെന്റ് പാടില്ല, ഭയങ്കര അങ്ങനെ നമുക്ക് പാടില്ല എന്നാണ് നമുക്ക് അതിന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിനെ വിരക്തിയാകുന്ന ആയുധം കൊണ്ട്, ഭഗവാനോട് ആസക്തി ഉണ്ടാവുമ്പോ നമുക്ക് എന്തിനോട് വിരക്തി വന്നുകൊണ്ടിരിക്കും? ഈ ഭൗതികമായ കാര്യങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങളോടൊക്കെ വിരക്തി വന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണ് സംഭവിക്കുക. അപ്പൊ നമുക്ക് ഇതിനോട് ആസക്തി, ഭഗവാനോട് ആസക്തി കൊണ്ടുപോകാം. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഗുണം ഉണ്ടാവുള്ളൂ, നമുക്കൊരു ദോഷം ഉണ്ടാവില്ല. കാരണം നമ്മുടെ ലക്ഷ്യം എപ്പോഴും എന്താണ്? നമ്മുടെ ജീവിതത്തിന്റെ പരമമായ, മനുഷ്യ ജന്മത്തിന്റെ പരമമായ ധർമ്മം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സേവനം ചെയ്യാന്നുള്ളതാണ്. അത് നമ്മൾ മറന്നു പോയത് കൊണ്ടാണ് നമ്മൾ മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ തിരിഞ്ഞു പോകുന്നത്. നമ്മൾ ഈ തരത്തിലുള്ള ക്ലേശങ്ങളൊക്കെ അനുഭവിക്കുന്നത്. അപ്പൊ നമുക്ക് അധ്യായം 16-ാമത്തെ അധ്യായത്തിലേക്ക് പോകാം. അധ്യായം 16 ദേവാസുര ഭാവങ്ങള്. 16-ാമത്തെ അധ്യായം ദൈവികമായിട്ടും ആസുരികമായിട്ടുള്ള സ്വഭാവങ്ങളെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ഇപ്പൊ ഭഗവാൻ ദൈവിക ഗുണങ്ങൾ എങ്ങനെയാണ്, ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ എങ്ങനെയാണെന്നുള്ളതാണ് ഈ അധ്യായത്തില് പറഞ്ഞു തരുന്നത്. നമുക്ക് നോക്കാം. അധ്യായം 16. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവാസുര ഭാവങ്ങൾ, ദൈവികമായിട്ടും ആസുരികമായിട്ടുള്ള സ്വഭാവങ്ങൾ, അതാണ് ഇവിടെ പറയുന്നത്. ശ്രീ ഭഗവാനുവാച അഭയം സത്വ സംശുദ്ധിർജ്ഞാന യോഗാ വ്യവസ്ഥിതിഃ ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസ സത്യമക്രോധം ത്യാഗ ശാന്തിരപൈശുനം ദയാ ഭൂതേഷു ലോലുപ്തം മാർദവം ഹ്രീരചാപലം തേജക്ഷമാ ധൃതി ശൗചം അദ്രോഹം നാതിമാന്യത ഭവന്തി സമ്പദം ദേവി അഭിജാതസ്യ ഭാരത. ഇപ്പൊ ഫസ്റ്റ് തന്നെ പറയുന്നത് വലിയൊരു കാര്യമാണ് നമുക്ക് ഈ ശ്ലോകത്തിൽ. ഇപ്പൊ ആദ്യത്തെ ശ്ലോകങ്ങളിൽ തന്നെ പറഞ്ഞു തന്നത്. ആദ്യത്തെ 3 ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പറയാണ്, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവീകതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പൊ ദൈവീകതയുള്ളവർക്ക്, അതായത് ദൈവിക ഗുണങ്ങളെ കുറിച്ച് പറയണം. ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായിട്ടുള്ള, അതായത് ദേവന്മാരിൽ കാണുന്ന ഗുണങ്ങൾ, ദൈവികമായിട്ടുള്ള ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഈ 26 ഗുണങ്ങളാണ് ഈ പറയുന്നത്. ഈ 26 ഗുണങ്ങള് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വളർത്തിയെടുക്കാൻ ശ്രമിക്കണം. നമ്മളിൽ ഉണ്ടാക്കേണ്ട ഗുണങ്ങൾ. ഈ ഗുണങ്ങൾ വന്നാൽ നമ്മൾ ആരായി? ദൈവിക ഗുണങ്ങളുള്ളവരായി അല്ലെ. ദൈവിക ഗുണങ്ങൾ ദേവന്മാരുടെ ആ ഗുണങ്ങളായി എന്ന് പറയാം നമുക്ക്. അപ്പൊ ഈ ദൈവിക ഗുണങ്ങള് നമ്മൾ വളർത്തിയെടുക്കണം. ഏതൊക്കെയാ പറയണത്? ഒന്ന് നിർഭയത. നിർഭയത എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് ഒന്നിനെയും ഭയമില്ലാത്ത, അതാണ് നിർഭയത. നമുക്ക് ഒട്ടും എന്തില്ല, ഒന്നിനെയും നമ്മൾ ഭയക്കാതിരിക്കുക. ഒന്നിനെയും നമുക്ക് ഭയക്കാതിരിക്കണമെങ്കിൽ നമുക്ക് എപ്പോഴാണ് ഉണ്ടാവാം? ഭയമില്ലാതിരിക്കുന്നത് എത്രത്തോളം ഭഗവാനോട് നമുക്ക് ആസക്തി ഉണ്ടാകുന്നോ അപ്പൊ നമ്മൾക്ക് എന്തുണ്ടാവില്ല? ഭയം ഉണ്ടാവില്ല. ഭയമൊന്നും നമുക്ക് ഉണ്ടാവില്ല. കാരണം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തിന്റെ ആവശ്യം ഉണ്ടാവില്ല? ഭയം ഉണ്ടാവില്ല. നമുക്ക് നമ്മൾ 2-ാമത്തെ അധ്യായത്തിൽ പഠിച്ചു അല്ലെ, മഹാഭയങ്ങളിൽ നിന്ന് പോലും നമ്മളെ ഭഗവാൻ രക്ഷിക്കുന്നു പഠിച്ചു.
ഒന്ന് ഓർമ്മയുണ്ടോ നമുക്ക്? സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മയദോപഹ എന്ന് പറഞ്ഞത് അല്ലെ? അപ്പൊ അതായത് ചെറിയ കാര്യങ്ങൾ ചെയ്താൽ പോലും ഭഗവാൻ നമ്മളെ മഹാഭയങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നു പറഞ്ഞു. അപ്പൊ നിർഭയത എന്ന് പറഞ്ഞാല് ഒന്നിനെയും നമ്മൾ ഭയക്കാതെ. പിന്നെ അസ്തിത്വത്തിന്റെ ശുദ്ധി. അസ്തിത്വത്തിന്റെ ശുദ്ധി എന്ന് വെച്ചാൽ നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒരുപോലെ ആയിരിക്കാം. നമ്മൾ ചിന്തിക്കുന്നത് തന്നെ നമ്മൾ പ്രവർത്തിക്കുക. അതാണ് അസ്തിത്വത്തിന്റെ ശുദ്ധി എന്ന് പറഞ്ഞാൽ നമ്മളെ ചിന്തയും പ്രവൃത്തിയും ഒരുപോലെ വരാം. ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ. ലോഭമില്ല എന്ന് വെച്ചാല് ഭൗതികമായിട്ടുള്ള വസ്തുക്കളോട്, ഭൗതികമായ സുഖ സൗകര്യങ്ങൾ, ഭൗതികമായ വസ്തുക്കളോട് നമുക്ക് എന്തില്ല, ആഗ്രഹം ഉണ്ടാവാതിരിക്കുക. മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, മറ്റുള്ളവരൊക്കെ എന്നെ ബഹുമാനിക്കണം എന്നുള്ളൊരു ആഗ്രഹമില്ലായ്മ. ഇതെല്ലാം എന്താണ്? ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവീകതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പൊ ഈ പറഞ്ഞ ഗുണങ്ങൾ, ഈ 26 ഗുണങ്ങളാണിത്. 26 ഗുണങ്ങള് ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായിട്ടുള്ള അവർക്കുള്ള ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ് ഈ പറഞ്ഞ 26. നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ 26 ഗുണങ്ങളും നമ്മൾ എന്താ പറയുക, ആധ്യാത്മിക ഗുണങ്ങളാണിത്. ഇത് ഭൗതിക ഗുണങ്ങളല്ല, ആധ്യാത്മിക ഗുണങ്ങളാണ്. ഈ ഗുണങ്ങളെല്ലാം തന്നെ നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച്, നമ്മുടെ തൊഴിൽപരമായ സാഹചര്യമാകാം, നമ്മുടെ മറ്റുള്ള പല വ്യത്യസ്തമായിട്ടുള്ള ആ സാഹചര്യങ്ങൾക്കനുസരിച്ച് അതിനനുയോജ്യമായ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഗുണങ്ങൾ നമ്മൾ വളർത്തിയെടുത്ത് കൊണ്ടുവരണം. എങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ക്രമേണ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിന്റെ ഉന്നതിയുടെ തലങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇത് 26 ഗുണങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഇനി അടുത്തതിൽ പറയുന്നു, ദംഭോ ദർപ്പോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പാദമാസുരീം. ഹേ പാർത്ഥ, ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുരഗുണങ്ങളാണ്. ഇനി അസുരഗുണങ്ങളെ കുറിച്ച് പറയാണ്. ഇപ്പൊ നമ്മള് 26 ഗുണങ്ങൾ നമ്മൾ ഏത് കണ്ടു? ദൈവിക ഗുണങ്ങൾ കണ്ടു. ഇനി അസുരഗുണങ്ങളെ പറയുന്നത് ഏതൊക്കെയാണ്? ഗർവ്. ഗർവ് ഉണ്ടാവാന്ന് വെച്ചാൽ നമുക്ക് എന്തുണ്ടാവുക? നമ്മളെന്തോ വലിയ ആളാണ്, മറ്റുള്ളവരുടെ വില കുറച്ച് കാണാം. അപ്പൊ മറ്റുള്ളവരൊക്കെ വില കുറച്ച് കാണുന്നത് നമുക്ക് എന്ത് പറയാം? ഗർവ് എന്ന് പറയാം. പിന്നെ അഹങ്കാരം ഉണ്ടാവാം നമുക്ക്. നമ്മളെ അതുപോലെ തന്നെ അഭിമാനം, അതായത് അഭിമാനം, അഭിമാനം എന്ന് വെച്ചാല് ഞാൻ ചെയ്തതാണ് ഏറ്റവും വലുത്, അതായത് നമ്മൾ ചെയ്ത കാര്യമാണ് ഭയങ്കര ഏറ്റവും വലിയൊരു സംഭവമായിട്ട് നമ്മൾ പറയുക. അങ്ങനത്തെ രീതിയിൽ ചിന്തിക്കുന്നവര്. അഹങ്കാരം എന്ന് വെച്ചാൽ ഭൗതികം, നമ്മളാണ് ഈ പ്രപഞ്ചത്തിലെല്ലാം നമ്മളാണ് എന്നൊക്കെയുള്ള തോന്നലുള്ള ഒരു അഹങ്കാരം. പിന്നെ ക്രോധം, ദേഷ്യം, പരുഷമായിട്ടുള്ളത് സ്വഭാവം. പിന്നെ വന്നിട്ട് അജ്ഞാനം. ഇതൊക്കെ ആരിൽ കാണുന്നതാണ്? ആസുരിക സ്വഭാവത്തിൽ, അസുരന്മാരിൽ കാണുന്ന ഗുണങ്ങളാണ് ഈ പറഞ്ഞത്. ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം. ഇത് ആസുരിക ഗുണങ്ങളാണ്. അപ്പൊ ഈ ആസുര സ്വഭാവത്തിലുള്ളവർ എങ്ങനെയായിരിക്കും ചിന്തിക്കുന്നത്? അവർക്ക് ഇപ്പൊ ചെറിയൊരു വളരെ ഒരു വിദ്യാഭ്യാസം ഉണ്ട്, കുറച്ചൊരു വിദ്യാഭ്യാസം ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് എന്താണ് പറയുക, കുറച്ച് സമ്പത്ത് ഉണ്ടെങ്കിൽ അവര് വളരെ അഭിമാനികളായിരിക്കും. അതായത് ഞാനാണ് എല്ലാം തികഞ്ഞിരിക്കുന്നത്, എനിക്കാണ് എല്ലാതും ഉള്ളത് എന്നൊക്കെ ഉള്ളൊരു ചിന്താ മനോഭാവങ്ങളുള്ളവരായിരിക്കും ആര്? ഇത്തരത്തിലുള്ള ആസുര സ്വഭാവികൾ. ഇവർക്ക് ഒരാളെയും ബഹുമാനിക്കാൻ താല്പര്യം ഉണ്ടാവില്ല, പക്ഷെ എല്ലാവരും ഇവരെ ബഹുമാനിക്കണം, ഇവരെ ആദരിക്കണം എന്ന് ചിന്തിക്കുന്നവരാണ് ആര്? ഇത്തരത്തിലുള്ളവർ. മറ്റുള്ളവരുടെയൊക്കെ പാരുഷ്യത്തോടെ സംസാരിക്കുന്നവരൊക്കെയാണ് ആര്? ആസുരിക സ്വഭാവത്തിലുള്ളവര്. മാതൃഗർഭത്തില് ശരീരം ഉളവാകുമ്പോ തന്നെ അവരിൽ എന്തുണ്ടാവും? ഈ ആസുരികമായിട്ടുള്ള സ്വഭാവം, ആസുരിക ഗുണം അവരിൽ ഉണ്ടാവും. ആ ശരീരം വളരുന്നതിനനുസരിച്ച് ഇവരിലുള്ള ഈ ദുർഗുണങ്ങളും എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കും? അതിങ്ങനെ വെളിപ്പെട്ടുകൊണ്ടേയിരിക്കും, അത് വളർന്നു വന്നുകൊണ്ടേയിരിക്കും. ദേവി സംബന്ധി മോക്ഷായ നിബന്ധായ സുരീമത ആത്മാശുച സമ്പദം ദേവി അഭിജാതസ്യ പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും അസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോട് പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പോൾ പറയുന്നു അഭൗതിക ഗുണങ്ങൾ എന്ന് പറഞ്ഞാണ് ഭൗതികത്തിന് അപ്പുറത്തുള്ള ഗുണങ്ങൾ, അതായത് ആത്മീയമായ ഗുണങ്ങൾ. അത് നമുക്ക് എന്തിന് കാരണമാകും? മുക്തിക്ക് കാരണമാകുന്നതാണ്. മുക്തിക്ക് കാരണമാകുന്നതാണ് എന്ത്? അഭൗതിക ഗുണങ്ങള്. അസുര ഗുണങ്ങളാണെങ്കിലോ ബന്ധനത്തിന് കാരണമാകുന്നതാണ്. അർജുനനോട് പറയാണ്, പാണ്ഡുനന്ദന, നീ ദൈവിക ഗുണത്തോടെ പിറന്നവനാണ്. നീ എങ്ങനെ പിറന്നവനാണ്? ദൈവിക ഗുണങ്ങളോട് കൂടി പിറന്നവനാണ്. അതുകൊണ്ട് നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ ആര് പറയുന്നത്?
ഭഗവാൻ അർജുനനോട് പറയുന്നത്. അപ്പൊ അഭൗതിക ഗുണങ്ങളാണ് നമ്മുടെ മുക്തിക്ക് കാരണമാകുന്നത്. ആസുരിക ഗുണങ്ങളാണ് നമുക്ക് എന്തിന് കാരണമാകുന്നത്? ബന്ധനത്തിന് കാരണമാകുന്നത്. അപ്പൊ അർജുനൻ എങ്ങനെ പിറന്നവനാണ്? ദൈവിക ഗുണങ്ങളോട് കൂടി പിറന്നവനാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ പറയാണ്, നീ ആസുര പ്രകൃതിയോടെ ജനിച്ചവനല്ല, നീ എങ്ങനെ പിറന്നവനാണ്? നീ അസുര സ്വഭാവത്തോടെ അല്ല ജനിച്ചത്, നീ ദൈവിക സ്വഭാവത്തോടു കൂടി ജനിച്ചവനാണ്. അതുകൊണ്ട് നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നിനക്ക് പ്രോബ്ലം വരാം. എങ്ങനെയാണ്? നീ ദൈവിക ഗുണത്തോട് ജനിച്ചവനാണ്, നീ ഒരു ക്ഷത്രിയനും കൂടിയാണ് അല്ലെ. ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ആ ക്ഷത്രിയൻ തന്റെ നിയതമായ ധർമ്മത്തിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ ക്ഷത്രിയൻ ആരായിട്ട് മാറും? അസുര സ്വഭാവത്തിലുള്ളവനായിട്ട് മാറും, തമോ ഗുണത്തിലുള്ളതായിട്ട് മാറും. ആരുടെ പ്രവൃത്തി? ആ അർജുനന്റെ പ്രവൃത്തി. അപ്പൊ പറയാണ്, ഇപ്പൊ നീ യുദ്ധം ചെയ്യാതെ നീങ്ങി നിന്നാൽ നിനക്ക് എന്ത് വരും? നിന്റെ സ്വഭാവം ആസുരികത്തിൽ പറയല്ല, അസുര സ്വഭാവിയായിട്ട് പറയാം നിന്നെ. അല്ല, ഒഴിഞ്ഞു നിന്നാലാണ് നിന്റെ അസുര സ്വഭാവം. അല്ലെങ്കിൽ നീ എങ്ങനെയാണ്? ദൈവിക ഗുണത്തോടു കൂടി പിറന്നവൻ തന്നെയാണ് നീ. പക്ഷെ യുദ്ധം ചെയ്യാതിരുന്നാ നീ ആരായിട്ട് മാറും? ദൈവിക സ്വഭാവമല്ല, അസുര സ്വഭാവമായിട്ട് മാറും. കാരണം അർജുനൻ ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മമാണ് എന്ത്? യുദ്ധം ചെയ്യുക എന്നുള്ളത്. ദൗഭൂത സർഗലോകേസ്മിൻ ദൈവ ആസുര ഏവച്ച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ പറ്റി പറയാം. ഇവിടെ ഈ ലോകത്തില് രണ്ട് സൃഷ്ടികളാണുള്ളത്. ഏതൊക്കെയാണെന്ന്? ഒന്ന് ആസുരികം, ഒന്ന് ദൈവികവും. അപ്പൊ രണ്ട് സൃഷ്ടികളാണ് ഈ ലോകത്തിലുള്ളത്, ആസുരിക സൃഷ്ടിയും ദൈവിക സൃഷ്ടിയും. ഇപ്പൊ ഇവിടെ പറയുന്നത് രണ്ട് വിഭാഗത്തിലാണ് വരുന്നത്. ദൈവിക ഗുണങ്ങളെ കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞു തന്നത്. ഇനി ആസുരങ്ങളായതിനെ കുറിച്ച് പറയാം. അപ്പോൾ ഇവിടെ ദൈവിക സൃഷ്ടി എന്ന് പറഞ്ഞാല് എന്താണ്? ആസുരിക ദൈവിക രണ്ട് തരത്തിലാണ് ഭഗവാന്റെ സൃഷ്ടികൾ പറഞ്ഞത്. അപ്പൊ ഈ ദൈവിക ഗുണത്തിലുള്ളവര് എങ്ങനെയുള്ളവരാണ്? ശാസ്ത്രവിധി പ്രകാരം ജീവിക്കുന്നു, ശാസ്ത്രങ്ങളെ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് ആര്? ദൈവിക സൃഷ്ടിയിലുള്ള ദൈവിക ഗുണത്തിലുള്ളവർ. ആസുര സ്വഭാവികളാണെങ്കിലോ ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നവർ. അപ്പൊ ഒരു കൂട്ടർ ശാസ്ത്രങ്ങൾക്ക് അനുസൃതമായിട്ട് ജീവിക്കുന്നു, ഒരു കൂട്ടർ ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് ജീവിക്കുന്നു. അപ്പൊ ശാസ്ത്രങ്ങൾക്ക് അനുസൃതമായിട്ട് ജീവിക്കുന്നവരെ ദൈവിക ഗുണത്തിലുള്ളവരെന്നും ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് ജീവിക്കുന്നവരെ ആസുരിക സ്വഭാവത്തിലുള്ളവരെന്നും പറയാം. അപ്പൊ രണ്ട് സൃഷ്ടികള്, ആസുരികവും ദൈവികവും. ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർ എന്ത് ചെയ്യുന്നു? രണ്ടും ഭഗവാന്റെ സൃഷ്ടിയാണ്. പക്ഷെ ഒരു കൂട്ടർ എന്ത് ചെയ്യുന്നു? ഈ ശാസ്ത്രങ്ങൾക്ക് അനുസൃതമായിട്ട് ജീവിക്കുന്നു. ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ നിയാമക തത്വങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് അങ്ങനെ ശരിയായ രീതിയിൽ ഭഗവാൻ എന്താണോ പറയുന്നത് അതനുസരിച്ച് ജീവിക്കുന്നവര് ദൈവിക ഗുണത്തിലുള്ളവര്. രണ്ടാമത്തെ കൂട്ടർ എന്ന് വെച്ചാല് ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് ജീവിക്കുന്നു. കാരണം അവർക്ക് ശാസ്ത്രത്തെ കുറിച്ച് ഒന്നും അറിയില്ല, ആസുരിക ശാസ്ത്രങ്ങളെ കുറിച്ച് അറിയില്ല, തന്നിഷ്ടത്തിന് ജീവിക്കുന്നവരാണ് ആര്? ആസുരിക സ്വഭാവത്തിലുള്ള. അപ്പൊ രണ്ട് കൂട്ടരാണുള്ളത്. ഒന്ന് ഭഗവാന്റെ രണ്ട് തരത്തിലുള്ള സൃഷ്ടികൾ, ആസുരികവും ദൈവികവും. ഒരു കൂട്ടര് ശാസ്ത്രങ്ങൾക്ക് അനുസൃതമായിട്ട് ജീവിക്കുന്നു, രണ്ടാമത്തവര് ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് ജീവിക്കുന്നവര്. പ്രവൃത്തിയും ച നിവർത്തിയും ച ജനാനാ വിദുരാസുരഃ ന ശൗചം നാപി ചാചാരോ ന സത്യം തേഷു വിദ്യത്തെ. ചെയ്യേണ്ടത് എന്തെന്നോ ചെയ്യരുതാത്തത് എന്തെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പോ ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്നൊന്നും ആർക്കറിയില്ല, ഈ അസുര സ്വഭാവത്തിലുള്ളവർക്ക് അറിയില്ല. പിന്നെ വിശുദ്ധി ഉണ്ടാവില്ല അവർക്ക്, നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ ഒന്നും ആർക്കുണ്ടാവില്ല, ആസുര സ്വഭാവത്തിലുള്ളവർക്ക് ഉണ്ടാവില്ല. അപ്പൊ ഈ ആസുര സ്വഭാവത്തിലുള്ളവര് ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, അവര് ശാസ്ത്രങ്ങളെ അനുസരിക്കാത്തവരാണ്, ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നവരാണെന്ന്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്തില്ല? ഈ ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള ഒരു അറിവ് ആർക്കില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്കില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്ന് ആർക്കും അറിയാൻ പറ്റില്ല, അവർക്കറിയില്ല. കാരണം അവർ ധർമ്മശാസ്ത്രങ്ങളൊന്നും അനുസരിക്കാത്തവരാണ് അവര്. അപ്പൊ അതുകൊണ്ട് ചെയ്യേണ്ടത് എന്താണെന്നോ ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്നോ അവർക്ക് അറിഞ്ഞുകൂടാ. പിന്നെ വിശുദ്ധി ഉണ്ടാവില്ല, നല്ല പെരുമാറ്റം ഉണ്ടാവില്ല, സത്യസന്ധത ഇതൊന്നും ആരിൽ കാണില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവരിൽ കാണില്ല. അവർക്ക് ശുദ്ധി ഉണ്ടാവില്ല, നമ്മള് വിശുദ്ധി ഉണ്ടാവില്ല. ആന്തരികമായിട്ടായാലും ബാഹ്യമായിട്ടായാലും ഇവര് ശുദ്ധരായിരിക്കണം എന്നില്ല. നല്ല പെരുമാറ്റം ഉണ്ടാവില്ല, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറാനായിട്ട് അവർക്ക് കാരണം അവർക്ക് എന്തില്ല, അവർക്കൊന്നും അറിയില്ല, അവര് ഫുള്ളി അജ്ഞാനികളാണ്. അപ്പൊ അവർക്ക് നല്ല പെരുമാറ്റം ഉണ്ടാവില്ല, സത്യസന്ധതയും ആർക്കുണ്ടാവില്ല, ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് ഉണ്ടാവില്ല.
അസത്യമപ്രതിഷ്ഠം തേ ജഗതാഹൂരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതമാണെന്നും അതിന് നിയന്താവായ ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. അപ്പൊ അവരെന്താ പറയുന്നത്? ഈ ആസുര സ്വഭാവത്തിലുള്ളവര് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് തന്നെ അസത്യമാണ്, പിന്നെ അത് അടിസ്ഥാനരഹിതമാണ്, അതിന് നിയന്താവായിട്ട് ഒരു ഈശ്വരൻ ഇല്ല എന്നാണ് ആര് പറയുന്നത്? അവര് പറയുന്നത്. അപ്പൊ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് അസത്യമായിട്ടുള്ളതാണ്, അടിസ്ഥാനരഹിതമായിട്ടുള്ളതാണ്, അതിന് നിയന്താവായിട്ട് ഒരു ഈശ്വരൻ ഇല്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ആര്? ഈ പറഞ്ഞ ആസുരിക സ്വഭാവത്തിലുള്ളവര്. പിന്നെ ഈ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിക്കും കാരണം എന്ത് മാത്രമാണ്? ലൈംഗിക അഭിലാഷം. അത് മാത്രമാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിക്ക് കാരണം. ഈ കാമമല്ലാതെ മറ്റൊന്നും അതിന് കാരണമായിട്ടില്ല എന്നാണ് ആര് പറയുന്നത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് പറയുന്നത്. വാസുരിക സ്വഭാവത്തിലുള്ളവര് ഇങ്ങനെയാണ് ധരിക്കുന്നത്. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമാണ്, അസത്യമാണ്, അതിനൊരു നിയന്താവായിട്ട് ഒരു ഈശ്വരൻ ഉണ്ടെന്ന് പോലും ആര് പറയുന്നില്ല? അവർ വിശ്വസിക്കുന്നില്ല. ഇവിടെ എന്തുമാത്രമുള്ള ലക്ഷ്യം? ലൈംഗിക അഭിലാഷം. അത് മാത്രമാണ് ഇവിടെ ഉൽപ്പത്തിക്ക് കാരണം. ഈ പ്രപഞ്ചത്തിന്റെ കാമമല്ലാതെ വേറൊന്നും കാരണമായിട്ടില്ല എന്നാണ് അവർ ചിന്തിക്കുന്നത്. അങ്ങനെ അവർ ചിന്തിച്ചുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? ഏതാം ദൃഷ്ടീമവഷ്ടഭ്യ നഷ്ടാത്മാനോൽപബുദ്ധയഃ പ്രഭാവന്ത്യുഗ്ര കർമാണ ക്ഷയായ ജഗദോഹിതഃ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായിട്ടുള്ള ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടുംക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള നിഗമനങ്ങളെ പിന്തുടർന്നുകൊണ്ട് ഇവർക്ക് എന്താ സംഭവിക്കുന്നത്? ഇവര് സ്വയം നഷ്ടപ്പെട്ടവരാണ്. കാരണം ഇവർക്ക് ഒന്നിനെ കുറിച്ച് അറിയില്ല, ഇവർക്കൊരു വ്യക്തിബോധമില്ല, അവർക്ക് ശരിയായ അറിവ് നേടുന്നില്ല. അപ്പൊ ഒന്നിനെ കുറിച്ചും ഒരു ബോധമില്ല, ഒന്നിനെ കുറിച്ചും ശരിയായ രീതിയിൽ നോക്കി കാണാത്തവരാണ് ആര്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര്. അങ്ങനെ അസുരന്മാരായിട്ടുള്ള ഈ അല്പബുദ്ധികളായിട്ടാണ് ഇവരെ പറയുന്നത്, ലോകനാശകരങ്ങളായിട്ടുള്ള കൊടുംക്രിയകളില് ഏർപ്പെടുന്നു. അപ്പൊ ഇത്തരത്തിലുള്ളവരെന്ത് ചെയ്യും? ലോകനാശകരങ്ങളായിട്ടുള്ള കൊടും ക്രിയകളിലാണ് ഇവര് ഏർപ്പെടുന്നത്. അതായത് ഇതിലെന്താ പറഞ്ഞ? ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഇവർക്കാവുന്നത്ര ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന് ചിന്തിക്കുന്നു. പിന്നെ ഇക്കൂട്ടർക്ക് ബുദ്ധി കുറവാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പക്ഷെ ഇവരെന്താണ്? ഇവര് ഭൗതികമായ രീതിയിൽ ഇവര് കിട്ടുന്ന ഇവരുടെ അറിവ് വെച്ചിട്ട് ഇവരെന്താണ്? ലോകനാശകരങ്ങളായിട്ടുള്ള പ്രവർത്തികളിലായിരിക്കും ഇവർ ഏർപ്പെട്ടു പോകുന്നത്. ഇവര് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ട് ഇവരെന്താ ചെയ്യാ? അങ്ങനെ നാശകരമായിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് ഇവർ ഏർപ്പെട്ടു പോകുന്നത്. അങ്ങനെയുള്ളവര് അസുരന്മാരായിട്ടുള്ള ഈ അല്പബുദ്ധികള് ആണെന്നാണ് ഇവരെ പറ്റി ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, കാമമാശ്രിത്യ ദുഷ്പൂരം ദമ്പമാനാമദാന്വിതഃ മോഹാത് ഗൃഹീത്വ സദ്ഗ്രാഹൻ പ്രവർത്തന്തേഷു ജീവൃതഃ. ഇങ്ങനെ അടക്കാനാവാത്ത കാമം പൂണ്ടും ദംഭം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ അസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പോൾ പറയുന്നു അടക്കാനാവാത്ത കാമം പൂണ്ട്. അങ്ങനെ അവർക്ക് അടക്കാനാവാത്ത ഒരു ആഗ്രഹം കൊണ്ട് അവർക്ക് എന്താണ്? ദമ്പം എന്ന് വെച്ചാൽ എന്താണ്? പ്രവൃത്തിയിലും ചിന്തയിലും വ്യത്യാസം ഉണ്ടാവുക. നമ്മുടെ പ്രവൃത്തി വേറെ, ചിന്ത വേറെ. അങ്ങനെ പിന്നെ ദുരഭിമാനം എന്നിവയിൽ മുഴുകിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ വ്യാമോഹിതരായിട്ടുള്ള അസുര സ്വഭാവികള് ക്ഷണികമായിട്ടുള്ള കാര്യങ്ങളിൽ ആകൃഷ്ടരായിട്ട് വൃത്തിഹീനമായ പ്രവർത്തനങ്ങൾ ചെയ്തു പോകുന്നവരാണ് ആര്? ഈ ആസുര സ്വഭാവത്തിലുള്ള. അവരുടെ മനോഭാവത്തെയാണുള്ള പറയുന്നത്. അവരിൽ എന്ത് കൂടുതലായിരിക്കും? അടക്കാനാവാത്ത കാമം, പിന്നെ ദമ്പം, ദുരഭിമാനം ഇതിൽ മുഴുകിക്കൊണ്ട് ക്ഷണികമായതിൽ ആകൃഷ്ടരായി വൃത്തിഹീനമായ കാര്യങ്ങള് ചെയ്തു പോകുന്നവരാണ് ആര്? ഈ ആസുരിക സ്വഭാവത്തില് ഉള്ളവര്. അപ്പൊ ഇവരെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് എന്തൊക്കെയാണായിരിക്കും? മദ്യം, പിന്നെ സ്ത്രീകള്, ചൂതുകളി, മാംസഭോജനം, ഈ 4 കാര്യങ്ങളിലായിരിക്കും അവരെ കൂടുതൽ ആകർഷിക്കുന്നത്. ഇത് വളരെ അശുദ്ധമായിട്ട്, ഇതാണ് അവരുടെ അശുദ്ധിക്ക് മെയിൻ കാരണമായിട്ട് പറയുന്നത്. ഈ 4 കാര്യങ്ങള് നമ്മുടെ എന്താ പറയുന്നത്? യമനിയമങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങളാണ്. യമനിയമങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ പാലിക്കേണ്ടതായിട്ട്, നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അതില് പ്രധാനപ്പെട്ട 4 കാര്യങ്ങൾ യമനിയമങ്ങൾ എന്ന് പറയും നമ്മുടെ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതിലൊരെണ്ണാണ് എന്ത്? ഇതിലൊന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത് മദ്യം, സ്ത്രീകള്, ചൂതുകളി, മാംസഭോജനം. ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. പക്ഷെ ഇതിലേക്കാണ് ആർക്ക് ആകർഷണം വരുന്നത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് ആകർഷണം വരുന്നത്. ഇതിവിടെ
ഒരു ആസുര സ്വഭാവി ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട്, ഇവിടെ ദക്ഷ പ്രജാപതിയാണ് ഉദാഹരണം പറഞ്ഞിരിക്കുന്നത്. ആസുര സ്വഭാവി ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് അയാൾക്കും ഒരു ഗുണം ഉണ്ടാവില്ല, ചുറ്റുമുള്ളവർക്കും ഗുണം ഉണ്ടാവില്ല. നേരെ മറിച്ച് ആളുടെ പ്രവൃത്തി കൊണ്ട് എല്ലാവർക്കും അതുകൊണ്ടൊരു ദോഷമാകാനേ അത് സാധിക്കുന്നുള്ളൂ എന്നുള്ളതാണ് നമുക്ക് ദക്ഷ പ്രജാപതിയുടെ ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതായത് ദക്ഷ പ്രജാപതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സതീദേവിയുടെ പിതാവാണ്. സതീദേവി എന്ന് വെച്ചാല് മഹാദേവന്റെ ഭാര്യയാണ് സതി. ഈ ദക്ഷ പ്രജാപതിയുടെ താല്പര്യമില്ലാതെ, ഇഷ്ടമില്ലാതെ, നിവൃത്തിയില്ലാതെ എന്ന് പറയാം, സതീദേവിയുടെ ആഗ്രഹപ്രകാരം ദക്ഷ പ്രജാപതി മഹാദേവന് സതീദേവി വിവാഹം കഴിച്ചു കൊടുത്തു. ദക്ഷ പ്രജാപതി എന്ന് പറഞ്ഞ ആരുടെ പുത്രനാണ്? ബ്രഹ്മദേവന്റെ പുത്രനാണ്, പ്രജാപതിയാണ്. അപ്പോ പ്രജാപതി ആയതുകൊണ്ട് ഇദ്ദേഹത്തിന് വളരെ അഹങ്കാരി കൂടിയായിരുന്നു ആര്? ദക്ഷ പ്രജാപതി. ചെയ്യുന്ന എല്ലാ ഭയങ്കര അഹങ്കാരിയായിരുന്നു ദക്ഷ പ്രജാപതി. അപ്പൊ അദ്ദേഹത്തിന് എല്ലാവരും പ്രജാപതിയാണല്ലോ, അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്താണ്, ഞാൻ അങ്ങനെ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്, അപ്പൊ എല്ലാവരും എന്നെ മാനിക്കണം, എല്ലാവരും എന്നെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം, നമസ്കരിക്കണം, അങ്ങനെയൊക്കെ ഒരു ചിന്താഗതിയാണ് ആരുടെ? ദക്ഷ പ്രജാപതി. അതായത് സാധാരണ ആസുര സ്വഭാവം അതാണ് അദ്ദേഹത്തിലും ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഒരു യജ്ഞം നടക്കാണ്. ആ യജ്ഞത്തില് എല്ലാവരെയും ക്ഷണിക്കും. അങ്ങനെ ദക്ഷ പ്രജാപതി അവിടെ പോകുമ്പോ മഹാദേവൻ ഉണ്ട്, ബ്രഹ്മാവുണ്ട്, പിന്നെ അതുപോലെ തന്നെ വിഷ്ണു, എല്ലാവരും ഉണ്ട്. അപ്പോ മഹാദേവൻ ഇദ്ദേഹത്തെ കണ്ടപ്പോ പ്രണാമം ചെയ്തില്ല, നമസ്കരിച്ചില്ല. മഹാദേവൻ ആ സമയത്ത് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നമസ്കരിച്ചില്ല. അപ്പൊ ബാക്കി ആ സഭയിൽ ഉണ്ടായിരുന്ന മറ്റുള്ള ദേവന്മാരൊക്കെ, പിന്നെ ബ്രഹ്മദേവൻ എന്ന് വെച്ചാൽ പിതാവാണ്, വിഷ്ണു ആണ്. അപ്പൊ അതുകൊണ്ട് ഇവരെല്ലാം, പക്ഷെ മഹാദേവൻ എന്ത് ചെയ്തില്ല? ഇദ്ദേഹത്തെ മാനിച്ചില്ല. അപ്പൊ അദ്ദേഹത്തെ ഭയങ്കര ദേഷ്യായി. അങ്ങനെ അത് കഴിഞ്ഞു അദ്ദേഹം വേറൊരു സ്വന്തം ഒരു യാഗം ചെയ്യാണ്. വീട്ടില് സ്വന്തം യാഗം ചെയ്യുമ്പോൾ എല്ലാവരെയും ക്ഷണിക്കും. ആരെ മാത്രം ക്ഷണിക്കില്ല? ദക്ഷ പ്രജാപതി മഹാദേവനെ സതീദേവിയും ക്ഷണിക്കില്ല, ബാക്കി എല്ലാവരെയും ക്ഷണിക്കും. അങ്ങനെ സതീദേവി പക്ഷെ ഇത് അറിഞ്ഞിട്ട് സതീദേവി എന്ത് വിചാരിക്കാണ്? തന്റെ വീടാണല്ലോ, അപ്പൊ തന്റെ അച്ഛനല്ല നടത്തുന്നത്, അവിടെ പോകാനായിട്ട് പറയാണ് മഹാദേവന്റെ അടുത്ത്. അപ്പൊ മഹാദേവൻ പോകാനായിട്ട് സമ്മതം കൊടുക്കില്ല. അങ്ങനെ ലാസ്റ്റ് സതീദേവി പറയാണ്, ഞാൻ എന്തായാലും പോകുമെന്ന് പറഞ്ഞിട്ട് സതീദേവി അച്ഛൻ നടത്തുന്ന ആ യാഗത്തിൽ പങ്കെടുക്കാനായിട്ട് സതീദേവി പോകാണ്. അപ്പൊ മഹാദേവൻ ആ ഭൂതഗണങ്ങളെയും കൂടി ആരുടെ കൂടെ അയക്കും? സതീദേവിയുടെ കൂടെ അയക്കും. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ സതീദേവി കാണുന്നത് എല്ലാവരും അവിടെ എന്തുണ്ട്? ആ യാഗത്തിൽ പങ്കെടുക്കാനായിട്ട്, അവിടെ യജ്ഞത്തിൽ പങ്കെടുക്കാൻ വന്നിട്ടുണ്ട്. മഹാദേവൻ മാത്രമാണ് അവിടെ ഇല്ലാത്തത്. മാത്രമല്ല എല്ലാവർക്കും ആ യജ്ഞശിഷ്ടം സമർപ്പിച്ചതായിട്ടും ആര് കാണാണ്? എല്ലാവർക്കും ആ ഒരു ഓഹരി നീക്കി വെച്ച് യജ്ഞശിഷ്ടം സമർപ്പിച്ചിരിക്കുന്നതായിട്ടും സതീദേവി കാണണം. അപ്പൊ ഇത് കണ്ടപ്പോൾ സതീദേവിക്ക് ഭയങ്കര ദേഷ്യവും സങ്കടവും ഒക്കെ കൂടി വന്നു. ഒന്ന് ഭർത്താവിനായിട്ടിവിടെ തല്ലു പിടിച്ചിട്ടാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. ഇവിടെ വന്നപ്പോഴാണെങ്കിൽ അച്ഛൻ ചെയ്തിരിക്കുന്നത് ഇങ്ങനത്തെ ഒരു പ്രവൃത്തി. അപ്പോൾ വളരെയധികം ദേഷ്യത്തില് അച്ഛനോട് സംസാരിച്ച്, അങ്ങനെ ആ ദേഷ്യം സഹിക്കാൻ പറ്റാണ്ട്, കാരണം തിരിച്ച് മഹാദേവന്റെ അടുത്ത് പോയിട്ട് പറയാനായിട്ട് ഒന്നുമില്ല, കാരണം ഇവിടെ ചെയ്തിരിക്കുന്ന പ്രവൃത്തികൾ അങ്ങനെയാണ്. ആ സതി എന്ത് ചെയ്യാണ്? ഈ ദക്ഷന്റെ മകളായിട്ട് എനിക്കൊരു ജീവിതം ഇനി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ ദക്ഷന്റെ മകള് എന്നുള്ളൊരു സ്ഥാനം, ആ ഒരു ശരീരം സതീദേവി അഗ്നിയിൽ ഹോമിക്കുക ചെയ്യണത്. ഇത് അറിഞ്ഞ് അപ്പോഴേക്കും ആരെത്തും? മഹാദേവൻ. വളരെ കോപത്തോടുകൂടി മഹാദേവൻ എത്തി. മഹാദേവൻ ആ ദേഷ്യത്തിന് മഹാദേവന്റെ ജടയിൽ നിന്ന് വീരഭദ്രൻ വരാണ്. വീരഭദ്രൻ ഉണ്ടായി. വീരഭദ്രൻ മുഴുവൻ അവിടെയൊക്കെ നശിപ്പിച്ചു. ആ ദക്ഷ പ്രജാപതിയുടെ തല അറുക്കും. അപ്പോഴേക്കും പിന്നെ ആരാണ്? ബ്രഹ്മദേവനും വിഷ്ണു ഒക്കെ ഇടപെട്ടിട്ട് മഹാദേവന്റെ ആ കോപത്തെ ശമിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പിന്നെ പ്രജാപതിക്ക് തന്റെ തെറ്റു മനസ്സിലാക്കിയിട്ട് പിന്നെ ഒരു ആടിന്റെ തല വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് അതിൽ വരുന്നത്. പക്ഷേ ഇപ്പൊ നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ദക്ഷ പ്രജാപതിയുടെ ആ ഒരു കോപം, ആ ഒരു ആസുരിക സ്വഭാവം കൊണ്ട് എന്താ സംഭവിച്ചത്? ആ യജ്ഞം മുഴുവൻ അലങ്കോലമായി. അവിടെ കൂടിയിരിക്കുന്നവർക്ക് മുഴുവനും ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. സ്വന്തം മകളുടെ ജീവൻ നഷ്ടപ്പെട്ടു, തന്റെ ശിരസ് നഷ്ടപ്പെട്ടു. ഇത്രയും പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കിയത് എന്തുകൊണ്ടാണ്? ഈ ദക്ഷ പ്രജാപതിയുടെ അഹങ്കാരം കൊണ്ട് മാത്രമാണ്. അതാണ് ഈ ആസുരിക സ്വഭാവത്തിലുള്ള കാര്യം. അവര് ആ വരും വരായവകയെ കുറിച്ച് അല്ലെ, അതായത് അതുകൊണ്ട് ഇവര് ചെയ്യുന്നത് കൊണ്ടോ പറയുന്നത് കൊണ്ടോ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ കുറിച്ചൊന്നും ആര് ചിന്തിക്കുന്നില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർ ചിന്തിക്കുന്നില്ല. അപ്പൊ അതിന്റെ ദോഷങ്ങളാണ് അനുഭവിക്കേണ്ടത്, എല്ലാവരും അനുഭവിക്കേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ആസുര സ്വഭാവം എന്ന് പറയുന്നത് തനിക്ക് മാത്രമല്ല അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവുന്നത്, മറ്റുള്ളവരെയും കൂടി ബാധിക്കുന്നതാണ് ഇത്. അതുകൊണ്ട് ആസുര സ്വഭാവം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആസുരിക സ്വഭാവത്തിൽ പോവാതിരിക്കാനായിട്ട്.
അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് എന്താണ് പറയുന്നത്? ചിന്താമാ പരിമേയാം ച പ്രളയാന്താമുപാശ്രിതഃ കാമോപഭോഗ പരമ ഏതാവത്തിതി നിശ്ചിതഃ ആശാപാശശതേർദ്ബന്ധ കാമ ക്രോധാപരായണഃ ഈഹന്തെ കാമഭോഗാർത്ഥം അന്യായേനാർത്ഥ സഞ്ചയൻ. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മനുഷ്യ സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്ന് അവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിതാവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായിട്ട് വരും. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പൊ ഈ അസുര സ്വഭാവികളുടെ വിചാരം എന്താണ്? ഇന്ദ്രിയ സന്ദർപ്പണം, നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തി മാത്രമാണ് നമ്മുടെ പ്രധാന ആവശ്യം, മനുഷ്യ സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നാണ് ആര് കരുതുന്നത്? ഇത്തരത്തിലുള്ള ആസുരിക സ്വഭാവത്തിലുള്ളവർ കരുതുന്നത്. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? ആ ജീവിതത്തിന്റെ അവസാനം വരെ അവർക്ക് വ്യാകുലതയോടുകൂടി കഴിയേണ്ടതായിട്ട് വരും. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട് ഈ കാമക്രോധങ്ങൾക്ക് അധീനരായിട്ട് സുഖഭോഗങ്ങൾക്കായിട്ട് അന്യായമായിട്ടെങ്കിലും അവരെന്ത് ചെയ്യേണ്ടി വരും? ധനം സമ്പാദിക്കേണ്ടതായിട്ട് വരും. കാരണം അവരുടെ ആഗ്രഹങ്ങളും അങ്ങനെയായിരിക്കും. ആ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ആ സുഖഭോഗങ്ങൾക്കായിട്ട് അന്യായമായിട്ടെങ്കിലും അവര് ധനം സമ്പാദിക്കേണ്ടതായിട്ട് വരും. ആസുര സ്വഭാവം എങ്ങനെ ചിന്തിക്കുന്നത്? ഇതമധ്യമയാ ലബ്ധം ഇമം പ്രാപ്സ്യേ മനോരഥം ഇതമാപ്സീതമപി മേ ഭവിഷ്യാതി പുനർധനം അസൗ മയാ ഹത ശത്രുർഹന്യശേപ്ചാപരാനപി ഈശ്വരോഹമഹം ഭോഗി സിദ്ധോഹം ബലവാൻ സുഖി ആഢ്യോപി ജനവാനസ്മി കോന്യോസ്തി സാദൃശ്യോ മയാ യക്ഷ്യദാസ്യാമി മോദിഷ്യ ഇത്യജ്ഞാനാ വിമോഹിതഃ. ആസുര സ്വഭാവം ഇങ്ങനെ വിചാരിക്കും. ആസുര സ്വഭാവം എന്താ വിചാരിക്കുന്നത്? ഇന്ന് എനിക്ക് കുറേ ധനമുണ്ട്, എൻ്റെ പദ്ധതി അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും, ഇത്രയും ധനം എനിക്ക് ഇപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അയാൾ എൻ്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും, ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനാണ്, ഞാൻ ബലവാനാണ്, ഞാൻ സന്തുഷ്ടനും സമ്പന്നനുമാണ്, കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായിട്ട് ആരുണ്ട്, ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അപ്പൊ ആസുര സ്വഭാവം എന്താ വിചാരിക്കുന്നത്? എൻ്റെ കയ്യിൽ കുറെ ധനമുണ്ട്, ഇന്ന് എനിക്ക് കുറെ ധനമുണ്ട്, എൻ്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും, ഇത്ര ധനം എൻ്റെ കയ്യിൽ ഇപ്പൊ ഉണ്ട്, അതപ്പോ ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അപ്പൊ ആസുര സ്വഭാവം വിചാരിക്കുന്നത് എൻ്റെ കയ്യിൽ എനിക്കിപ്പോ കിട്ടിയിരിക്കുന്ന ഈ ധനം മുഴുവൻ എൻ്റെ മാത്രം പ്രയത്നം കൊണ്ട് എനിക്ക് കിട്ടിയതാണ്, എൻ്റെ പ്ലാനിങ് അനുസരിച്ച് ഓരോ കാര്യങ്ങൾ നടന്നത് കൊണ്ടാണ് ഇതൊക്കെ എനിക്ക് നേടാനായിട്ട് സാധിച്ചത്, ഇതെനിക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ഇനിയും സാധിക്കും, ഇനി ഞാൻ ഭാവിയില്, കാരണം എൻ്റെ പ്ലാനിങ് അനുസരിച്ച് ഞാൻ ഇനി അത് വീണ്ടും കൂട്ടിക്കൊണ്ടേയിരിക്കും, ഇനി കയ്യിൽ ഇപ്പൊ ഇത്രയുണ്ട്, ഇനി അത് ഭാവിയിൽ കൂട്ടി കൊണ്ടുവരാനും സാധിക്കും. അതായത് എല്ലാം എൻ്റെ മാത്രം കഴിവ് കൊണ്ടാണ് എനിക്കിത് കിട്ടിയത്, അതായത് ഭഗവാന് യാതൊരു റോളും ഇല്ല, ഭഗവാന്റെ കാരുണ്യം ഉണ്ടെന്നോ എന്നൊന്നും ആര് ചിന്തിക്കുന്നില്ല, ആസുര സ്വഭാവം വിചാരിക്കുന്നില്ല. പിന്നെന്താ ചിന്തിക്കുന്നത്? അയാൾ എൻ്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെ ഞാൻ കൊല്ലും, ഞാൻ എല്ലാറ്റിന്റെ ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനാണ്, ബലവാനാണ്, സന്തുഷ്ടനാണ്, സമ്പന്നനാണ്. അതായത് ഇനി ആസുര സ്വഭാവം വിചാരിക്കുന്നത് എല്ലാ കാര്യങ്ങളും ആരുടെ ഇഷ്ടത്തിനാണ് നടക്കുന്നത്? എൻ്റെ മാത്രം ഇഷ്ടത്തിനനുസരിച്ച് നടക്കുന്നത്. ഇപ്പൊ ഇയാൾ എൻ്റെ ശത്രുവാണെങ്കിൽ അയാളെ ഞാൻ കൊല്ലും, പിന്നെ എനിക്ക് ശത്രുക്കൾ ഉണ്ടെങ്കിൽ ഞാൻ ഇവരൊക്കെ കൊല്ലും, അയാളെ ഞാൻ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെ ഞാൻ കൊല്ലും, എല്ലാറ്റിന്റെയും ഉടമ ആര് മാത്രമാണ്? ഞാൻ മാത്രമാണ് എല്ലാറ്റിന്റെ ഉടമ. കാരണം എൻ്റെ ലക്ഷ്യം എന്ന് വെച്ചാൽ എനിക്ക് സുഖിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇതല്ലാതെ. അപ്പൊ എല്ലാറ്റിന്റെ ഉടമയെ ഞാൻ തന്നെയാണ്, എല്ലാറ്റിനും സുഖിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എനിക്ക്. പിന്നെ അത് മാത്രല്ല, എനിക്ക് എങ്ങനെയാണ് ബലവാനായിട്ടുള്ള, സന്തുഷ്ടനായിട്ടുള്ള, സമ്പന്നനായിട്ടുള്ള കുറെ ബന്ധുക്കൾ ആർക്കുണ്ട്? എനിക്കുണ്ട്. അപ്പൊ എന്നോളം ശക്തിമാനായിട്ടോ സന്തോഷവാനായിട്ടോ ആരാണുള്ളത്? പിന്നെ ഞാൻ യാഗം ചെയ്യും, ദാനം ചെയ്യും, സന്തോഷിക്കുകയും ചെയ്യും. അങ്ങനെ അതെല്ലാം ഓർത്തുകൊണ്ട് അവരെന്ത് ചെയ്യും? അജ്ഞാനത്താല് മോഹിതരായിക്കൊണ്ടേയിരിക്കും. അപ്പോ ആസുര സ്വഭാവിയുടെ ധാരണ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും എനിക്ക് കിട്ടുന്നത് എന്തുകൊണ്ടാണ്? എൻ്റെ മാത്രം പ്രയത്നം കൊണ്ടാണ്. അവിടെ ഭഗവാൻ എന്തില്ല, യാതൊരു റോളും ഇല്ല എന്നാണ് ആസുര സ്വഭാവം വിചാരിക്കുന്നത്.
അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃതഃ പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ച. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയാസ്വാദനത്തിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. അപ്പൊ ഇങ്ങനെ പലവിധത്തിലുള്ള ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞുകൊണ്ട് വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിക്കൊണ്ട് ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായിട്ട് അവർക്ക് എന്ത് സംഭവിക്കും? അവര് നരകത്തിൽ വന്ന് വീഴും. കാരണം ഇങ്ങനെ അവർക്ക് പലതരത്തിലുള്ള ആകാംക്ഷകൾ ഉണ്ടാവും. പിന്നെ വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിക്കൊണ്ട് ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായിട്ട് അവര് ഇന്ദ്രിയ സന്ദർപ്പണം, ഇന്ദ്രിയ ആസ്വാദനാണ് അവരുടെ ലക്ഷ്യം. അപ്പൊ അതിൽ ആസക്തരായിക്കൊണ്ട് അവരെന്ത് സംഭവിക്കും? അവർക്ക് നരകത്തിലാണ് അവർ വന്ന് വീഴുന്നത്. അങ്ങനെ അടുത്തതിൽ എന്താ പറയണത്? ആത്മസംഭാവിത സപ്ത ധനമാനാമദാനിതഃ മനാതിരഃ യജന്തേ നാമ യജ്ഞേസ്തേ ദംഭേന വിധിപൂർവകം. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പൊ ഇനി പറയുന്നത് നിഷേധികളായിട്ടുള്ളവര്, സ്വയം സംതൃപ്തരായിട്ടുള്ളവര്, സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായിട്ട് അഹങ്കാരത്തോടു കൂടി അവരെന്ത് ചെയ്യും? വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കും. അപ്പൊ ചിലവരെന്ത് ചെയ്യും? പേരിന് വേണ്ടിയിട്ട് യജ്ഞങ്ങൾ അനുഷ്ഠിക്കും അഹങ്കാരത്തോടു കൂടി. എന്താണ് അവരുടെ ലക്ഷ്യം? അത് അവരെന്തിനാണ് അതൊക്കെ ചെയ്യുന്നത്? അവര് സ്വയം സംതൃപ്തരായിട്ട്, നിഷേധികളായിട്ടുള്ളവർ സ്വയം സംതൃപ്തരായിട്ട് സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹം. കാരണം ഇവരെല്ലാം കുറെ സമ്പത്തുണ്ട്. അപ്പൊ ഇവര് മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ വലിയ ആളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, അതിനൊക്കെ വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്യും? ഇവര് അഹങ്കാരത്തോടു കൂടി വൈദിക വിധികളൊന്നും അനുസരിക്കാതെ തന്നിഷ്ടത്തിന് അവരെന്ത് ചെയ്യും? പല യജ്ഞങ്ങളൊക്കെ അവരനുഷ്ഠിക്കും. അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ച സംശ്രിതഃ മാമാത് പരദേഹേഷു പ്രതിഷ്യന്തോപി സൂയകഃ. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവ്, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന ആ പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പൊ ഇവരെന്താ ചെയ്യുന്നത്? ഈ അസുരന്മാര് മിഥ്യാഹങ്കാരം കൊണ്ട്, ബലം കൊണ്ട്, അല്ലെങ്കിൽ ഗർവ് കൊണ്ട്, കാമം, ക്രോധം ഇതുകൊണ്ട് സംഭ്രാന്തരായിട്ട് തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന ആ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനോട് ഈർഷ്യാലുക്കളായി തീർന്ന് അവരെന്ത് ചെയ്യും? ശരിയായ ധർമ്മത്തെ പഠിക്കും. അപ്പൊ ഭഗവാനോട് ഈർഷ്യാലുക്കളായി തീർന്നുകൊണ്ട് അവർ ശരിയായ ധർമ്മത്തെ അവർ പഠിക്കുകയാണ് ചെയ്യുന്നത്. താനേഹം ദിശദാ ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജലസമശുപാം ആസുരീം ക്ഷേവയോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായിട്ടുള്ള ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ പറയാണ്, ഈർഷ്യാലുക്കളായിട്ടുള്ള ദുർബുദ്ധികളായിട്ടുള്ള ഈ മനുഷ്യ അധമന്മാര്, ഇവരാരാണ്? മനുഷ്യന്മാരിൽ അധമന്മാരായിട്ടുള്ളവരാണിത്. ഈ അധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെയാണ് ആര് വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നത്? ഭഗവാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നത്. അപ്പൊ അവർക്ക് ഒരിക്കലും എന്ത് സാധിക്കുന്നില്ല? അവർക്ക് ഈ ആസുര യോനികളിൽ നിന്നൊരു മോചനം അവർക്കില്ല. ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെയാണ് അവർക്ക് വീണ്ടും വീണ്ടും ജനിക്കാനായിട്ട് അവസരം കിട്ടുന്നത്. മനുഷ്യ അധമന്മാരായിട്ടാണ് ആരെ പറയുന്നത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവരെ പറയുന്നത്. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. അപ്പൊ ഈർഷ്യാലുക്കളായിട്ടുള്ള ദുർബുദ്ധികളായിട്ടുള്ള ഈ മനുഷ്യ അധമന്മാർ, ഇവരെന്തായിട്ട് ഭഗവാൻ പറയുന്നത്? ഇവര് മനുഷ്യ അധമന്മാരാണ്. ഇവരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെയാണ് അവരെന്ത് വരുന്നത്? വീണ്ടും വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ ഇവർക്ക് എന്ത് സാധിക്കുന്നില്ല? ഇവർക്ക് ആ ആസുര യോനിൽ നിന്നൊരു മോചനം അവർക്ക് കിട്ടുന്നില്ല. ഭൗതിക ജീവിതത്തില്, ഭൗതിക ലോകത്തില് ആസുര യോനിയിൽ തന്നെയാണ് ഇവര് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ ഇവര് രാക്ഷസീയ ഗർഭങ്ങളിൽ പെട്ടിട്ട് ഇവരെന്തായിട്ട് വരുന്നത്? വീണ്ടും ജന്മം എടുക്കുന്ന നരാധമന്മാരായിട്ട് തന്നെയാണ് ഇവർ ജന്മം എടുക്കുന്നത്. ഇത്തരത്തിലുള്ള ആസുര സ്വഭാവികൾ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളെ ഈ വനാന്തരങ്ങളിൽ കാണുന്ന വേട്ടയാടിയൊക്കെ ജീവിക്കുന്ന പല വർഗങ്ങള്, ഇങ്ങനെയുള്ളവരൊക്കെയാണ് ഈ ആസുര പ്രകൃതിയിലുള്ളവരെന്ന് പറയുന്നത്.
ആസുരീം യോനിമാപന്ന മൂഢാ ജന്മനി ജന്മനി മാമ പ്രാപൈവ കൗന്ദേയ തഥോ യാന്ത്യാധമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എൻ്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയാണ്, ഇത്തരത്തിലുള്ള ആസുര സ്വഭാവത്തിലുള്ളവര് എത്ര തവണ അനേക തവണ ജന്മം എടുത്താലും അവർക്ക് എന്തിനുള്ള അവസരം കിട്ടുന്നില്ല? ഭഗവാൻ അറിയാനുള്ള അവസരം അവർക്ക് കിട്ടുന്നില്ല. ഒരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് അവർ വരുന്നില്ല. അവർക്ക് എന്താ സംഭവിക്കുന്നത്? താഴ്ന്ന് നീചങ്ങളായ തലങ്ങളിലേക്ക് താണപ്പെട്ടു പോകാൻ ആര്? ഈ അസുര സ്വഭാവത്തിലുള്ളവർ. ക്രമേണ അധികം നീചങ്ങളായിട്ടുള്ള തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടാൻ ആര്? ഇത്തരത്തിലുള്ളവര്. അതായത് ഭഗവാൻ ഇത്രയും കാരുണ്യവാനാണ് ഭഗവാൻ, എന്നിട്ടും ആസുര സ്വഭാവത്തിലുള്ളവർക്ക് എന്തിനുള്ള അവസരമില്ല? ഭഗവാൻ അറിയാനുള്ള അവസരമില്ല. ഭഗവാനെ പ്രാപിക്കാനുള്ള അവസരം ഭഗവാൻ കൊടുക്കുന്നില്ല എന്നുള്ളത് കൂടി ഇവിടെ നമുക്ക് മനസ്സിലാക്കാണ്. അവർ വീണ്ടും നീചങ്ങളായിട്ടുള്ള താഴ്ന്ന തലങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കാണ് ഇവിടെ പറയുന്നത്. ത്രിവിധം നരകസ്യേത്യം ദ്വാരം നാശാനമാത്മനഃ കാമക്രോധസ്തഥാ ലോഭ തസ്മാദേത്രയം തജേത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്. കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപതനത്തിന് വഴിതെളിയിക്കുകയാണ്. അപ്പൊ ഇവിടെ ആസുര ജീവിതത്തിന്റെ ആരംഭം നമുക്ക് എവിടെ ഉണ്ടാവണമെന്ന് പറയാണ്. ഈ ആസുര സ്വഭാവത്തിലുള്ളവരെ കുറിച്ച് ഇവിടെ പറഞ്ഞതിൽ അവർക്ക് ഒരിക്കലും ഭഗവാൻ അറിയാനായിട്ട് അവസരം കിട്ടുന്നില്ല എന്നൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ അതിന്റെ ആരംഭം എവിടെ നിന്നാണ് വരുന്നത്? ഈ ആസുര സ്വഭാവത്തിന്റെ ഈ 3 കാര്യങ്ങൾ, കാമ, ക്രോധ, ലോഭം. ഈ 3 കാര്യങ്ങളിലൂടെ ആസുര സ്വഭാവത്തിന്റെ ആരംഭം എന്ന് പറയുന്നത് ഈ നരകത്തിന്റെ 3 കവാടങ്ങൾ പറയുന്ന കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ളവർ എന്ത് ചെയ്യണം? ഇതിനെ ഉപേക്ഷിക്കണം. അത് ആത്മാവിന്റെ അധപതനത്തിന് കാരണമാകുന്നതാണ് എന്ത്? ഈ 3 കാര്യങ്ങള്. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. നരകത്തിന്റെ 3 കവാടങ്ങൾ കാമം, ക്രോധം, ലോഭം. അപ്പൊ ബുദ്ധിയുള്ളവർ എന്ത് ചെയ്യണം? ഇതിനെ ഉപേക്ഷിക്കണം. കാരണം ഇത് ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴി തെളിയിക്കുന്നതാണ് എന്ത്? ഈ 3. കാരണം നമ്മൾ പറഞ്ഞില്ലേ, ആസുര സ്വഭാവത്തിലുള്ളവർക്ക് ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുന്നില്ല. ഭഗവാൻ അറിയാൻ സാധിക്കുന്നില്ല, ഭഗവാനിലേക്ക് എത്താൻ സാധിക്കില്ല. അവർക്ക് എന്തില്ല? ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കില്ല. അപ്പൊ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴി തെളിയിക്കുന്നതാണ് എന്ത്? ഈ 3 കാര്യങ്ങൾ, കാമം, ക്രോധം, ലോഭം. കാമം എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ആഗ്രഹങ്ങള്. ക്രോധം എന്ന് വെച്ചാല് ക്രോധം. ലോഭം എന്ന് വെച്ചാലോ നമ്മുടെ ധനം സമ്പാദിക്കാനായിട്ട് ഭൗതികമായ വസ്തുക്കളിലുള്ള ആഗ്രഹങ്ങൾ. അതാണ് ലോഭം. ഭൗതികമായിട്ടുള്ള ഓരോ വസ്തുക്കളോടും അങ്ങനെയുള്ളതിനോടുള്ള നമ്മുടെ അതിയായ ആഗ്രഹം, അമിതമായ ആഗ്രഹങ്ങളൊക്കെ ലോഭം ഇതൊക്കെ പറയും. ഇത് നമ്മൾ ഉപേക്ഷിക്കണം. അങ്ങനെ ആഗ്രഹങ്ങൾ ഉണ്ടാവുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നത്? നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തും ചെയ്യാൻ വേണ്ടി, നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ എന്തിനാ പറഞ്ഞത്? രജോ ഗുണത്തിലുള്ളവരുടെ സ്വഭാവത്തിൽ പറഞ്ഞില്ലേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തും പ്രവർത്തിക്കാൻ, എന്ത് ചെയ്യാനും നമുക്കൊരു മടി ഉണ്ടാവില്ല. അത് രജോ ഗുണത്തിൽ. ആസുര സ്വഭാവത്തിലാണെങ്കിലോ അവർ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കാത്തവരാണ്, തന്നിഷ്ടത്തിനൊക്കെ ചെയ്യുന്നവരാണ്. അപ്പോൾ അവരുടെ എന്താ പറയാ, ആത്മാവിന്റെ അധപതനത്തിന് വഴി തെളിക്കുന്നതാണ് എന്ത്? ഈ പറഞ്ഞ 3 കാര്യങ്ങൾ, കാമം, ക്രോധം, ലോഭം. അപ്പൊ ബുദ്ധിയുള്ളവർ എന്ത് ചെയ്യണം? ഈ 3 കാര്യങ്ങളെ ഉപേക്ഷിച്ചിരിക്കണം. വിമുക്ത കൗന്ദേയ വിമുക്ത കൗന്ദേയ ത്വമാദൗരൈസ്ത്രീഭിർനരഃ ആചാര്യത്യാത്മനാശ്രയ തതോ യാതി പരാം ഗതിം. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പൊ ഈ 3 കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും?
ക്രമേണ ആ പരമപദത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഈ 3 കാര്യങ്ങൾ, കാമ ക്രോധ ലോഭം, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷ നേടണം. ആ രക്ഷ നേടിക്കഴിഞ്ഞാൽ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ, ആത്മസാക്ഷാത്കാരത്തിന് ചെയ്യേണ്ടത് എന്തൊക്കെയാണോ അത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ക്രമേണ ആ പരമപദത്തിലെത്താനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ 3 കാര്യങ്ങൾ നമ്മൾ മറികടക്കണം. കാമം, ക്രോധം, ലോഭം. ഈ 3 കാര്യങ്ങളെ നമ്മൾ മറികടന്നാലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഈ സാക്ഷാത്കാരത്തിന് ഉതകുന്ന പ്രക്രിയയിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കുന്നത്. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 കാര്യങ്ങളെ ശത്രുക്കളെ കരുതലോടെ കരുതണം. അപ്പൊ ഈ 3 നമ്മുടെ ശത്രുക്കളാണ്. കാമം, ക്രോധം, ലോഭം എന്താണ്? നമ്മുടെ ശത്രുക്കളാണ്. അപ്പൊ ഇതിനെ നമ്മൾ കരുതലോടെ ഇരിക്കണം. ഈ ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്രത്തോളം ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം എന്തായിക്കൊണ്ടിരിക്കും? പരിശുദ്ധമായിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ കാമത്തിൽ നിന്ന്, ക്രോധത്തിൽ നിന്ന്, അതുപോലെ തന്നെ ലോഭത്തിൽ നിന്ന്, ഇത്രയും കാര്യങ്ങളിൽ നിന്ന് എത്രത്തോളം നമ്മൾ ഒഴിഞ്ഞു നിൽക്കുന്നോ അത്രത്തോളം നമ്മുടെ ജീവിതത്തിന് എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കും? പരിശുദ്ധി ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ വൈദിക സാഹിത്യത്തിൽ പറയുന്ന നിയമനിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ പിന്നെ അതിന് നമുക്ക് പരിശുദ്ധി ഉണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്താണ്? നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്ന നിബന്ധനകളൊക്കെ അനുസരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് തന്നെ ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാനും സാധിക്കും. അപ്പൊ നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ആ ശാസ്ത്രങ്ങളെ, പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ നമുക്ക് എന്തിലേക്ക് ഉയരാം? ആത്മീയ പുരോഗതിയിലേക്ക്, ആത്മീക ഉന്നതിയിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതമാണ്. അപ്പൊ കൃഷ്ണാവബോധം വരെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? നമുക്ക് വിജയം ഉറപ്പാണെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കാമം, ക്രോധം, ലോഭം, ഈ 3 ശത്രുക്കളാണ്. അതിനെ കരുതലോടെ ഇരിക്കണം. അതുകൊണ്ട് എന്ത് ചെയ്യണം? യശാസ്ത്രാവിധി മുത്സൃജ്യ വർത്തതേ കാമകാരതഃ നസാസിദ്ധിമവാപ്നോതി നാസുഖം നാപരാം ഗതി. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടത്തോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാൻ സാധിക്കില്ല. ഇവിടെ ഭഗവാൻ മുന്നത്തെ ശ്ലോകത്തിൽ പറഞ്ഞെന്താണ്? നമ്മൾ അതുകൊണ്ട് ഈ 3 നരകദ്വാരങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളതിനെ മറികടക്കാനായിട്ട് സാധിക്കണം. അതിന് അങ്ങനെ രക്ഷ പ്രാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞു. നേരെ മറിച്ച് ഇതൊന്നും അനുസരിക്കാതെ പോകുന്നവര്, ഈ ശാസ്ത്രവിഹിതങ്ങളായിട്ടുള്ള വചനങ്ങളെ, ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഈ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് എന്തുണ്ടാവില്ല? പരിപൂർണത ഉണ്ടാവില്ല, പരമലക്ഷ്യപ്രാപ്തി ഉണ്ടാവില്ല, സുഖം പോലും നേടാൻ സാധിക്കില്ല. ശാസ്ത്രവിഹിതങ്ങളായിട്ടുള്ള ഈ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് പരിപൂർണത നേടാനോ പരമലക്ഷ്യപ്രാപ്തിയിലെത്താനോ സുഖം പോലോ നേടാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മള് ശാസ്ത്രങ്ങളില്, നമ്മളെ ശാസ്ത്രവിധികളില് കുറെ നമുക്ക് യമനിയമങ്ങൾ നമ്മൾ പാലിക്കേണ്ടതും ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള യമനിയമങ്ങളെ, ക്രമീകരണങ്ങളൊക്കെ നമ്മൾ എന്തിൽ പറയുന്നുണ്ട്? നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. നമ്മൾ അതൊക്കെ അനുസരിച്ച് പ്രവർത്തിക്കേണ്ടവരാണ്. നേരെ മറിച്ച് നമ്മൾ തന്നിഷ്ടപ്രകാരമാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ നമുക്ക് അവിടെ എന്തുണ്ടാവില്ല? പരിപൂർണത നേടാനും പരമലക്ഷ്യപ്രാപ്തിയിലെത്താനും സുഖം പോലും നേടാൻ സാധിക്കില്ല. അപ്പൊ അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? 4 കാര്യങ്ങളാണ് മെയിനായിട്ട് നമ്മുടെ ശാസ്ത്രങ്ങളിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന പോലെ ഈ നിയമങ്ങൾ, ഈ നിയമങ്ങളും ക്രമീകരണങ്ങളൊക്കെ അനുസരിക്കണം പറഞ്ഞത് ഏതൊക്കെയാണ്? ഒന്നാമത് നമ്മളോട് നമുക്ക് എന്താണ് ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്? മത്സ്യം, മാംസം, മുട്ട ഒഴിവാക്കുക. യമനിയമങ്ങൾ എന്ന് പറയുന്നതാണ് 4 കാര്യങ്ങള്. ധർമ്മത്തിന്റെ 4 തൂണുകളാണ് ഇത് പറയുന്നത്. ഇതിന് ഒന്ന് മത്സ്യം, മാംസം, മുട്ട അത് ഒഴിവാക്കുക. പിന്നെ വന്നിട്ട് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം അത് ഒഴിവാക്കുക. പിന്നെ വന്നിട്ട് ചൂതാട്ടം, ചൂതുകളി പോലുള്ള കാര്യങ്ങൾ അത് ഒഴിവാക്കുക. അവിഹിതമായ ബന്ധങ്ങൾ, ഈ 4 കാര്യങ്ങള് നമ്മളെ ധർമ്മത്തിന്റെ തൂണ്. അതായത് ഇപ്പൊ മത്സ്യം, മാംസം, മുട്ട ഇത് ഒഴിവാക്കാന്ന് പറയുന്നത് അത് നമ്മുടെ ദയ ഇല്ലാതാക്കുന്നതാണ്, നമ്മുടെ ഉള്ളിലെ ദയ ഇല്ലാതാക്കുന്നതാണ്. അപ്പം ധർമ്മത്തിന്റെ 4 തൂണുകളാണ് എന്ത്? ദയ, സത്യസന്ധത, ശുചിത്വം, തപശ്ചര്യ, തപസ് എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിലെ ദയ ഇല്ലാതാക്കുന്നതാണ് എന്ത്? ഫസ്റ്റത്തെ നമ്മൾ ഈ പറഞ്ഞ പോയിന്റ്. രണ്ടാമത്തെ നമ്മൾ എന്താ പറഞ്ഞത്? ഗാംബ്ലിംഗ് അല്ലെങ്കിൽ ചൂതാട്ടം, ചൂതുകളി ഒഴിവാക്കുക. ചൂതുകളി ഒഴിവാക്കാന്ന് വെച്ചാല് അത് നമ്മൾ എന്തില്ലാതാക്കും? സത്യസന്ധത ഇല്ലാതാക്കും നമ്മുടെ ഉള്ളില്. പിന്നെ മൂന്നാമത്തത് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം. ലഹരി പദാർത്ഥങ്ങൾ എന്ന് വെച്ചാല് നമ്മുടെ ഉള്ളിലെ തപശ്ചര്യ, നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ നമ്മളെ തപശ്ചര്യയാണ് അവിടെ ഇല്ലാതാകുന്നത്. പിന്നെ വന്നിട്ട് ഇല്ലിസിറ്റ് സെക്സ്, അതായത് അവിഹിതമായ ബന്ധങ്ങൾ, നമ്മുടെ ശുചിത്വം,
അത് ഇല്ല, ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള നമ്മുടെ ശുചിത്വത്തെ ഇല്ലാതാക്കുന്നതാണ് ഇത് 4ഉം നമ്മളെ ധർമ്മത്തിന്റെ തൂണുകളായിട്ടാണ് പറയണത്. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം വീണാലും നമ്മളെ ധർമ്മത്തിന് എന്ത് സംഭവിക്കും? കോട്ട സംഭവിക്കും. അപ്പൊ നമ്മൾ ഇത് 4ഉം പാലിച്ചു പോകേണ്ടവരാണ് എന്നാണ് നമ്മുടെ ശാസ്ത്രങ്ങളില് പറയുന്നത്. ഇനി ഈ പറഞ്ഞ ആസുരിക സ്വഭാവം, ദൈവിക ഗുണം നമ്മള് ഓരോ യുഗത്തിലും ഉണ്ടായിരുന്നതാണ്. എല്ലാവരിലും ഇത് കണ്ടിരുന്നതാണ്. അപ്പൊ ഓരോ യുഗത്തിലും നമ്മൾ എന്ത് കണ്ടിരുന്നു? ഈ ആസുരികമായിട്ടുള്ളവരും ദൈവികമായിട്ടുള്ള ഗുണത്തിലുള്ളവരെ നമ്മൾ കണ്ടിരുന്നു. ഇപ്പൊ സത്യയുഗത്തിൽ പറഞ്ഞാല് 2 ലോകങ്ങള്, ആസുരന്മാരുടെ ഒരു ലോകം, ദേവന്മാരുടെ ഒരു ലോകം, അങ്ങനെ അതായത് ഭൂമിക്ക് മുകളിലും ഭൂമിക്ക് താഴെ, അവിടെ അങ്ങനെ 2 കൂട്ടരും തമ്മിലാണ് എന്ത് നടന്നിരുന്നത്? മത്സരം നടന്നിരുന്നത്. അത് കഴിഞ്ഞ് ത്രേതായുഗം വന്നപ്പോൾ ഒരേ ലോകത്തിൽ തന്നെ 2 രാജ്യങ്ങൾ തമ്മിലായി. ശ്രീരാമനും രാവണനും തമ്മിൽ ഒരേ ലോകത്തിലെ 2 രാജ്യങ്ങളിൽ തമ്മിലായി എന്ത്? ഈ ആസുരിക സ്വഭാവം ദൈവിക സ്വഭാവം തമ്മിലുള്ള മത്സരം. അത് കഴിഞ്ഞ് ദ്വാപരയുഗം വന്നപ്പോഴോ ഒരു ലോകത്തിൽ ഒരേ കുടുംബത്തിൽ പെട്ട രണ്ട് വ്യക്തികൾ അല്ലെ, അതായത് പാണ്ഡവരും കൗരവരും. അപ്പൊ ഒരേ കുടുംബത്തിലുള്ളവരാണ് അവര് തമ്മിലാണ് എന്ത് നടന്നിരുന്നത്? ഇവിടെ 2 പേരിലാണ് ആസുരിക സ്വഭാവവും ദൈവിക സ്വഭാവം നമ്മൾ കണ്ടത്. കലിയുഗം വന്നപ്പോഴോ ഒരു വ്യക്തിയിൽ തന്നെ നമുക്ക് എന്ത് കാണാൻ സാധിക്കും? ഈ ദൈവിക ഗുണം ആസുരിക ഗുണം രണ്ടും നമുക്ക് ആരിൽ കാണാൻ സാധിക്കും? ഒരു വ്യക്തിയിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? കലിയുഗത്തില് നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട്, അത് നമുക്ക് പറഞ്ഞു തരുന്നത് തന്നെയാണ്, നാമം ജപിച്ചുകൊണ്ട് നമ്മൾ ആ കലിയുഗത്തിലെ ആസുരിക സ്വഭാവത്തെ നമ്മൾ മാറ്റാനായിട്ട് ശ്രമിക്കണം. അതുകൊണ്ട് തസ്മാ ശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യാവ്യവസ്ഥിതൗ ജ്ഞാത്വാ ശാസ്ത്രവിധോ നക്തം കർമ്മ കർത്തൂമിഹാർഹസി. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കുക. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തെന്നുള്ളത് നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം? നമ്മുടെ ഇഷ്ടത്തിനല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകളെല്ലാം പഠിച്ചറിഞ്ഞ ശേഷം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ക്രമേണ ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. അതായത് സാക്ഷാത്കാരത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കും. ഭഗവത്ഗീതയിലൂടെ ഭഗവാനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്നത്ര അത്യുത്കൃഷ്ടമായ ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. അപ്പൊ ഭഗവത്ഗീതയിലൂടെ ഭഗവാനെ അറിയാം, അതുപോലെ തന്നെ കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് കഴിഞ്ഞാല് ആ വ്യക്തി എങ്ങനെയായി? ഭക്തിയുടെ സേവനത്തിൽ മുഴുകുകയും ചെയ്തു കഴിഞ്ഞാല് ഈ വേദങ്ങൾക്ക് നൽകാവുന്നതിന്റെ അത്യുത്കൃഷ്ടമായിട്ടുള്ള എല്ലാ ജ്ഞാനം നേടിക്കഴിഞ്ഞു എന്ന് പറയാനായിട്ട് സാധിക്കും. കാരണം ഈ വേദങ്ങൾ എന്ന് പറഞ്ഞ എന്താണ്? നമ്മൾ പറഞ്ഞില്ലേ, ഭഗവത്ഗീത എന്ന് പറഞ്ഞ സാരസർവസ്വമാണ്, എല്ലാത്തിന്റെയും സാരസർവസ്വമാണ് ഭഗവത്ഗീത. അപ്പൊ ഭഗവത്ഗീതയിലൂടെ ഭഗവാനെ മനസ്സിലാക്കാൻ കഴിഞ്ഞു, കൃഷ്ണാവബോധം ഉൾക്കൊണ്ടു ഭക്തിയുടെ സേവനത്തിൽ മുഴുകാൻ സാധിച്ചാൽ വേദങ്ങൾക്ക് നൽകാൻ സാധിക്കാവുന്ന ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ജ്ഞാനം നമുക്ക് കിട്ടി എന്ന് പറയാനായിട്ട് സാധിക്കും. പിന്നെന്താ പറയുന്നത്? ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു, അത്യന്തം ലളിതമാക്കിയിട്ട് പറയുന്നത് എന്താണ്? ഇവിടെ ചൈതന്യ മഹാപ്രഭുവിന്റെ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കാനുമാണ് അദ്ദേഹം ജനങ്ങളോട് ഉപദേശിക്കുക. അപ്പൊ ചൈതന്യ മഹാപ്രഭു എന്താ പറഞ്ഞത് നമ്മളോട്? ഒന്ന് ഭഗവാന്റെ നാമം ജപിക്കുക, ഒന്ന് ഭഗവാന്റെ പ്രസാദം കഴിക്കുക, ഒന്ന് ഭഗവാന്റെ സേവനം ചെയ്യുക. 3 കാര്യം നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ. ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന 3 കാര്യങ്ങളാണ് കലിയുഗത്തിലുള്ളവർക്കെന്ന്: ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ സേവനം ചെയ്യുക, ഭഗവത് പ്രസാദം കഴിക്കുക. ഈ 3 കാര്യങ്ങളാണ് ചൈതന്യ മഹാപ്രഭു ജനങ്ങളോട് ഉപദേശിക്കുന്നത്. ഈ ഭക്തി സാധനങ്ങളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വേണ്ടുവണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പൊ ഈ 3 കാര്യങ്ങളും നേരിട്ട് നമുക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? വൈദിക സാഹിത്യങ്ങള് നേരെ വണ്ണം പഠിച്ച വ്യക്തിയാണെന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ മഹാപ്രഭു എന്താ പറഞ്ഞിരിക്കുന്നത്? ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ സേവനം ചെയ്യുക, ഭഗവത് പ്രസാദം ഭക്ഷിക്കുക. 3 കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. 2 കാര്യം കൂടി ഇതിൽ പറയുന്നുണ്ട്, സ്ലൈഡിലില്ല. അതായത് നമ്മളൊക്കെ എങ്ങനെയുള്ള ജീവാത്മാക്കളാണ്? പെത്താത്മാക്കളാണോ മുക്താത്മാക്കളാണോ? പെത്താത്മാക്കൾ അല്ലെ. ഈ പെത്താത്മാക്കൾക്ക് 4 ന്യൂനതകൾ നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. ഒന്ന് കാണുന്ന 4 ന്യൂനതകൾ. ഒന്ന്, നമ്മുടെ ഇന്ദ്രിയങ്ങള് അപൂർണമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമ്മൾ കാണുന്നത് മുഴുവനും സത്യമല്ല, നമ്മൾ അറിയുന്നത് മുഴുവനും ശരിയല്ല. അതുകൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപൂർണമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ് നമ്മുടെ. പിന്നെ
മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണതയുള്ളവരാണ് നമ്മൾ. മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണതയുള്ളവരാണ്, തെറ്റ് ചെയ്യാനുള്ള പ്രവണതയുള്ളവരാണ്, തെറ്റ് വരുത്താനുള്ള പ്രവണത നമ്മളിലുണ്ട്. പിന്നെ വന്നിട്ട് മായയ്ക്ക് വശംവദരാവുന്നവരാണ്. നമ്മൾ പെട്ടെന്ന് തന്നെ എന്ത് വരും, മായയുടെ അധീനതയിൽ വന്നു പോരും നമ്മൾ. ഈ 4 ന്യൂനതകൾ നമുക്ക് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ഈ ബദ്ധ ജീവാത്മാക്കൾക്ക് കാണുന്ന 4 ന്യൂനതകളാണ്. ഒന്ന് എന്താണ്, മറ്റുള്ളവരെ അപക്വമായ ഇന്ദ്രിയങ്ങള്, പിന്നെ മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണത, തെറ്റ് ചെയ്യാനുള്ള പ്രവണത, പിന്നെ 4മത്തത് മായയ്ക്ക് വശംവദനാകുക, മായയ്ക്ക് അധീനതയിലാകും. അപ്പൊ ഈ 4 ന്യൂനതകള് ആരിൽ കാണുന്നതാണ്? നമ്മള് ജീവാത്മാക്കൾ, ബദ്ധരായിട്ടുള്ള ജീവാത്മാക്കൾ, മുക്താത്മാക്കളല്ല, ബദ്ധാത്മാക്കളിൽ കാണുന്ന 4 ന്യൂനതകളാണ്. പിന്നെ നമ്മൾ ഈ മനുഷ്യ ജീവിതത്തില് നമ്മളിവിടെ അനുഭവിക്കുന്ന എല്ലാ തരം ക്ലേശങ്ങൾക്കും നമുക്ക് കാരണം നമ്മുടെ പ്രശ്നം എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള അറിവ് തരുന്ന, ജ്ഞാനം തരുന്ന ഈ പ്രമാണങ്ങളോടുള്ള വെറുപ്പ്. നമുക്ക് എന്തില്ല, നമ്മൾ ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങൾ പഠിക്കാൻ നമ്മൾ അത്ര വലിയ ആഗ്രഹം കാണിക്കാറില്ല അല്ലെ. പൊതുവെ അതാണ് നമുക്ക് എന്ത് വരുന്നത്, നമുക്ക് ഈ ക്ലേശങ്ങൾക്ക് മുഴുവനും കാരണം. നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള അജ്ഞതയാണ് നമ്മുടെ എല്ലാ തരത്തിലുള്ള ക്ലേശങ്ങൾക്കും കാരണം എന്നാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ